Hare Krishna, Hare Krishna. Hare Krishna. Narayanam namaskrityam naram chaiva narottamam devim saraswatim vyasam tato jayamudire nashtaprayesha bhadreshu nityam bhagavata sevaya bhagavat uttama sloke bhaktir bhavati naishtige mukam karoti vachalam pangam langayate girim yatkrpatamaham vande Shri Gurum Deenatarinam Shri Chaitanyamishwaram Paramananda Madhavam Om Ajnanatimirandasya Jnananjanashalakaya Chashurunmilitam Yena Tasmai Shri Gurave Namaha Shri Chaitanya Manobhishtam Sthapitam Yena Bhutale Swayam Rupa Kadhamahyam Dadadi Sapadantikam Vandeham Shri Guru Shri Yudapatakamelam Shri Gurun Vaishnavamsya Shri Rupam Sagrajadam Sakagana Raghunadanitam Tam Sajivam Sadhvidam Savadhutam Parijana Sahitam Krishna Chaitanya Devam Shri Radha Krishna Padan Sakagana Lalita Shri Vishaganyadamsya He Krishna Karuna Sindho Deenabandho Jagatpati Gopesha Gopika Kanta Radha Kanta Namastude Tapta Kanchana Gaurangi Shri Radhe Vrindavaneshwari Vrishabhanasude Devi Pranamami Haripriye Vanchakalpatarubhasya Kripa Sindhubheva cha Patitanam Pavanebhyo Vaishnavebhyo Namo Namaha Namo Vishnupadaya Krishna Prestaya Bhutale Srimade Jayapataka Swamini Namine Namacharya Padaya Nidhaya Kripa Pradayine Gauragadadhamadaya Nagaragramadharine Namo Vishnupadaya Krishna Prestaya Bhutale Srimade Bhaktivedanta Swamini Namine Namacharya Padaya Nidhaya Kripa Pradayine Gauragadadhamadaya Nagaragramadharine Namo Vishnupadaya Krishna Prestaya Bhutale Srimade Bhaktivedanta Swamini Namine Namaste Saraswate Deve Gauravani Prajarine Nirvishesha Shunyavadi Pachatya Deshatarine Jai Shri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrindam Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna. Sri Sri Radha Govinda Mandir ഇപ്പോൾ മാംഗ്ലൂരിന്റെ ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് തിലകധാരണത്തിനെ കുറിച്ച് പഠിച്ചു. കണ്ടിമാല അണിയുന്നതിനെ കുറിച്ചായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഹരേ കൃഷ്ണ. എന്തൊക്കെ മനസ്സിലാക്കി ഹരേ കൃഷ്ണ? തിലകം ചാർത്തുന്നതിന്റെ പ്രാധാന്യം. തിലകം ചാർത്തുന്നതിന് ഏത് പേരിലും കൂടെ അറിയപ്പെടുന്നു? ഊർധ്വപുണ്ഡ്രം അല്ലേ? ശരീരത്തിന്റെ ഏതൊക്കെ ഭാഗങ്ങളിൽ അത് ചാർത്തേണ്ടത്? നെറ്റി, ഉദരം, നെഞ്ച്, തൊണ്ട, വയറ്റ്, വലതുഭാഗം വലത് തോളിൽ, വയറ്റിൽ ഇടത് ഭുജം, ഇടത് തോളിൽ മുകളിൽ ഭാഗം, താഴത്ത് പുറത്ത്. കഴുത്തിന് പുറകില് ഭാഗം, പിന്നെ ഏതാണ് നമ്മുടെ പുറകുവശത്ത് താഴ്ഭാഗത്ത് അല്ലേ? അതായത് അബ്ഡമന്റെ പുറകിലായിട്ട് വരുന്നത് അല്ലേ? ഹരേ കൃഷ്ണ. പ്രഭു മ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭു.
അതിന്റെ പ്രാധാന്യം എന്താ? ഹരേ കൃഷ്ണ. തിലകം ചാർത്തുന്നതിന്റെ പ്രാധാന്യം എന്താണ്? നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും നമ്മള് തിരിച്ചറിയാൻ പറ്റും. ഭക്തരാണ്, ആ ഭഗവാന്റെ ഭക്തരാണ്. ആ ശത്രു അതായത് എവിടെയെങ്കിലും നമ്മളിപ്പോ മരിക്കുകയാണെങ്കിൽ അവിടെ യമദൂതന്മാര് വരില്ല. അതെ അതെ. ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റും. ലോകത്ത് പോകേണ്ടി വരത്തില്ല. പിന്നെ ഏതാണ്? വേറൊന്നെന്താണ് ഏറ്റവും പ്രധാനപ്പെട്ടത്? ഏതാണ്? നമ്മളെ ശുദ്ധീകരിക്കല്. നമ്മളെ ശുദ്ധീകരിക്കുന്നു. പിന്നെ നമ്മൾ ഭഗവാനെയാണ് അല്ലെ നമ്മുടെ ശരീരത്തിൽ സ്ഥാപിക്കുന്നത് അല്ലേ? അപ്പൊ നമ്മൾ ഭഗവാന് സമർപ്പിതരാകുന്നു അല്ലെ? ഭഗവാന് സമർപ്പിതരാകുന്നു എന്നതാണ് നമ്മൾ ഈ ഊർധ്വപുണ്ഡ്രം ധരിക്കുന്നതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. പത്മപുരാണത്തിലും യജുർവേദത്തിലും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട് അല്ലെ? ഇത് ഭഗവാന്റെ ഏതാണ്? പാദപങ്കജമാണ് ഇതിനെ പ്രതിനിധാനം ചെയ്യുന്നത് അല്ലേ? 2 ലംബമായിട്ടുള്ള വരകൾ ഭഗവാന്റെ പാദങ്ങളെയാണ് അത് പ്രതിനിധാനം ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. പിന്നെ കണ്ടിമാലയോ? ഹരേ കൃഷ്ണ. ദീക്ഷ എടുത്തവര് 3 എണ്ണം, ദീക്ഷ ഇല്ലാത്തവര് ഒരു മാല. അതെ. അപ്പൊ ദീക്ഷ എടുക്കുന്നത് വരെ നമുക്ക് കൃഷ്ണനെയാണ് നമ്മൾ ഒരു ലെയർ മാല കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭഗവാനെ നമ്മൾ അണിയുന്നു അല്ലെ? 3 ലെയർ എന്താണ് ഉദ്ദേശിക്കുന്നത്? കൃഷ്ണനും രാധാറാണിയും പിന്നെ ആരുമാണ്? ഗുരു. ഗുരു. നമുക്ക് ദീക്ഷ തരുന്ന ഗുരു മഹാരാജ് അല്ലെ? അങ്ങനെ 3 പേരെയാണ് ഇതില് 3 ലെയർ മാല ധരിക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കിയത്? മഹാരാജ് ഒന്നുകൂടി പറയാമോ? ഒന്ന് ശ്രീകൃഷ്ണന്, ഒന്ന് രാധാറാണി, ഒന്ന് ഗുരു, നമുക്ക് ദീക്ഷ തരുന്ന ദീക്ഷാഗുരു. അങ്ങനെ 3 പേരെയാണ് 3 മടക്കിലുള്ള മാല കൊണ്ട് ഉദ്ദേശിക്കുന്നത്, കണ്ടിമാല. പിന്നെ ഇതിന്റെ പ്രാധാന്യം എന്താണ്? കണ്ടിമാലയും ഇതേപോലെ തന്നെ തിലകം പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാം, യമരാജന്മാരിൽ രക്ഷപ്പെടാം, യമദൂതൻ ഓടിപ്പോവും കണ്ടു കഴിഞ്ഞാൽ. പിന്നെ എന്താണ്? നമ്മൾ ഇത് എപ്പോഴൊക്കെ ധരിക്കണം, എപ്പോഴൊക്കെ ധരിക്കാൻ പാടില്ല എന്നുണ്ട് അല്ലെ? അപ്പോ ഒരു പവിത്ര കർമ്മമായിട്ടാണ് ഈ മാല ധരിക്കുന്നതിന് നമ്മൾ കണക്കാക്കേണ്ടത് അല്ലെ? കഴുത്തിൽ തുളസിമാല ധരിക്കുന്ന ഒരാൾ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്നാണ്. കാരണം എന്താ? തുളസി എന്ന് പറയുന്ന ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഭക്തയും കൂടെയാണ് അല്ലെ? അപ്പൊ തുളസി ദേവിക്ക് എന്താണ് വരം നൽകിയതായിരുന്നു, അനുഗ്രഹിച്ചതായിരുന്നു തുളസി ദേവിയെ. എല്ലാവരും തുളസി ദേവിയെ ആരാധിക്കും എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഭക്ഷണത്തിലെല്ലാം ഭഗവാന് അർപ്പിക്കുന്ന എല്ലാ നിവേദ്യങ്ങളിലും തുളസിയെല്ലാം അതില് ഇടുന്നത്. അപ്പൊ അത് ഭഗവാൻ ഇഷ്ടപ്പെട്ട ഭക്തയെ നമ്മൾ ആരാധിക്കുന്നു എന്നതിന് തുല്യമായിട്ടാണ്. അതേപോലെ തന്നെ നമ്മൾ നിവേദിക്കുന്ന ഭക്ഷണം എന്ത് ചെയ്യുന്നു? നിവേദ്യം അത് ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യും. അപ്പൊ ഇത് തൊണ്ടയുടെ അടിഭാഗത്ത് തന്നെ ധരിക്കണമെന്നുണ്ട്. മറ്റു സാഹചര്യങ്ങൾ നമുക്ക് അതിന് അസൗകര്യം വരുത്തുന്നില്ല എങ്കിൽ, ഇപ്പൊ ചിലർക്കത് മാല ചേർന്ന് ഇടുമ്പോഴത്തേക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നും. അങ്ങനെ എന്തെങ്കിലും അസുഖങ്ങളോ ഒക്കെ ഉള്ളവര് ഇച്ചിരി താഴ്ത്തിയിട്ടാലും മതി. പക്ഷെ അത് നിലത്ത് തൊടാനൊന്നും പാടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ കാലിലോ അല്ലെങ്കിൽ നിലത്തോ ഒന്നും അത് ഇടാൻ പാടില്ല, തട്ടാനായിട്ട് പാടില്ല. അത് നമ്മൾ വളരെ പവിത്രമായിട്ട് കണക്കാക്കണം എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഹരേ കൃഷ്ണ. അടുത്ത നമ്മുടെ ആചാരത്തിൽ പെടുന്ന, വൈഷ്ണവ ആചാരത്തിൽ പെടുന്നതാണ് വസ്ത്രധാരണവും പൊതുരൂപം. ഈ പറഞ്ഞതുപോലെ തന്നെ കണ്ടിമാലയും അതേപോലെ തിലകവും ചാർത്തുന്നത് പോലെ തന്നെ ഒരു വൈഷ്ണവന്റെ വസ്ത്രം ഒരാളിനെ എന്ത് ചെയ്യുന്നു? മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നു അല്ലെ? അപ്പൊ ഇവിടെ വ്യതിരിക്തമായിരിക്കും എന്നുള്ളതും പറയുന്നു. അപ്പം വ്യത്യസ്തമായിട്ട് ഒരാളിന്റെ സ്ഥാനം അത് നിശ്ചയിക്കുകയാണ്. ഒരു വൈഷ്ണവൻ എന്ന് പറയുമ്പോൾ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനായിട്ടാണ് കാണപ്പെടുന്നത്. എല്ലാവരും ബഹുമാനിക്കുന്ന ഒരാളായിരിക്കും.
അവരവർക്ക് തന്നെ ഒരു ബഹുമാനവും അതേപോലെ തന്നെ ഭഗവാന്റെ ഭാഗമാണ് ഞാനെന്ന ചിന്തയും അതുണ്ടാക്കുന്ന. ഭഗവാന്റെ ഭാഗമാണെന്നുള്ള ചിന്ത ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഭക്തിയുത സേവനത്തിന് അത്രയും താല്പര്യം നമുക്ക് കൂടുകയും ചെയ്യും. അപ്പൊ ഇവിടെ പറയുന്നു ഒരു വൈഷ്ണവനെ പോലെ വസ്ത്രം ധരിക്കുന്നു എന്ന് പറയുമ്പോൾ വൈഷ്ണവ വസ്ത്രം ഇവിടെ പറയുന്നുണ്ട്. ഇതാണ് വൈഷ്ണവ വസ്ത്രം അല്ലേ. അപ്പൊ ഒരു പ്രഭുജി ധരിക്കേണ്ട വസ്ത്രം ഈ രീതിക്കാണ്. അപ്പൊ ധോത്തിയും ഉണ്ട്, പിന്നെ ഏതാണ് കുർത്തയുമുണ്ട്, ചിലര് മേൽമുണ്ടും ധരിക്കാം. അപ്പൊ ചന്ദന കുറി ഇട്ടിരിക്കുന്നു, സോറി ചന്ദനമല്ല തിലകം, ഗോപി ചന്ദനം കൊണ്ടുള്ള തിലകം ഇട്ടിട്ടുണ്ട്. പിന്നെ ഏതാണ് പിന്നെ ധോത്തിയും കുർത്തയും മേൽമുണ്ടും, പിന്നെ ഇവിടെ ജപമാല കയ്യിലുണ്ട് അല്ലെ. അതെപ്പോഴും ഇങ്ങനെ വൈഷ്ണവരെ കൊണ്ട് നടക്കുന്നതാണ്, ജപിച്ചുകൊണ്ടിരിക്കുക എപ്പോഴും അല്ലെ. അതേപോലെ തന്നെ മാതാജിമാരുടെ ഡ്രസ്സ് ഇതായിരിക്കും, പൊതുവെ സാരി ആയിരിക്കും എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ വീട്ടില് പൂജ ചെയ്യുന്ന സമയത്ത് അവരെ ഇരിപ്പിടം കണ്ടു, ആദ്യം താഴ്ന്നതുമല്ല ഉയർന്നതുമല്ലാത്ത ഒരു ഇരിപ്പിടത്തിലാണ് അവര് ഇരിക്കുന്നത്. അപ്പൊ അതില് ഏതാണ് ഏത് പുല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, ഏത് പുല്ലിന്റെ പായിലായിരിക്കേണ്ടത്? ഹരേ കൃഷ്ണ. പുല്ലാണോ മാതാജി? കുശപ്പുല്ല് അല്ലേ, കുശപ്പുല്ല് വിരിച്ച പായിലാണ്. ഇപ്പൊ ഒരു സീറ്റ് കണ്ടിട്ടുണ്ട്, അത് ഇച്ചിരി പൊക്കത്തിലാണ് അല്ലെ, ഒരുപാട് പൊക്കമല്ല നിലത്തുമല്ല. അതിന്റെ മേളില് കുശപ്പുല്ല് വിരിച്ചാണ് ഇരിക്കാറ്. എന്നിട്ട് അതിൽ വേണമെങ്കിൽ വസ്ത്രവും കൂടെ വിരിക്കാം, അങ്ങനെയാണ് ഇരിക്കാറ്. അപ്പൊ സ്ത്രീയും പുരുഷനും അങ്ങനെ ഇരുന്ന് പൂജ ചെയ്യാനായിട്ടുള്ള ഇതിലാണ്. അപ്പൊ ഇതാണ് ഒരു വൈഷ്ണവ ഡ്രസ് എന്ന് പറയുന്ന വസ്ത്രം ഇതാണ്. അതേപോലെ തന്നെ പല പല വസ്ത്രങ്ങൾ ധരിക്കാറുണ്ട്. അപ്പൊ ഇത് ഏതാണ്? ഹരേ കൃഷ്ണ. ഇതെന്താണ്? ഗോപി വസ്ത്രമാണ് അല്ലെ, ഗോപി സ്കേർട്ട് എന്നാണ് ഇത് പറയുന്നത് അല്ലെ. സാധാരണ സ്ത്രീകൾ ധരിക്കേണ്ടത് ഏതാണ്? സാരിയാണ് അല്ലെ. ഇവിടെ സാരിയാണ് എല്ലാവരെയും അംഗീകരിച്ചിട്ടുള്ള വൈഷ്ണവ ഡ്രസ്സ് സാരിയാണ്. അപ്പൊ ചില ഒക്കേഷനിൽ നമുക്ക് സാരി ഉടുക്കാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോഴാണ് ഗോപി സ്കേർട്ട് എന്നാണ് ഇതിനെ പറയുന്നത്, അത് ധരിക്കാറുണ്ട്. ഗോപി സ്കേർട്ട് അതെല്ലാം ശരീരം ഇങ്ങനെ കവർ ചെയ്തിട്ടുള്ള മൂടിക്കൊണ്ടുള്ള ഡ്രസ്സാണ് ധരിക്കേണ്ടത്. ഗോപി ഡ്രസ് ആണെങ്കിലും സാരി ആണെങ്കിലും മാന്യമായിട്ടുള്ള രീതിക്കാണ് അത് ധരിക്കേണ്ടത്. പുരുഷനാണെങ്കിലും സ്ത്രീ ആണെങ്കിലും വസ്ത്രധാരണം ശരീരം മറച്ച് ഉള്ള ഒരു വസ്ത്രധാരണമാണ്. ഇതൊരു ആഘോഷത്തിനുള്ള ആ സമയത്ത് നമ്മൾ ധരിക്കുന്ന വസ്ത്രമാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പൊ അവിടെയും ഏതാണ്? ഇത് ഗോപി സ്കർട്ടാണ് കൂടുതൽ പേരും ധരിച്ചിരിക്കുന്നത്. അപ്പൊ അതും ശരീരഭാഗങ്ങൾ മറച്ചുകൊണ്ടുള്ളതാണ്. പിന്നെ ഏതാണ്? തലയില് അല്ലെ, തല കവർ ചെയ്യണം എന്നുള്ളതാണ്. പൊതുവെ തല കവർ ചെയ്യണം. അങ്ങനെ കവർ ചെയ്യാൻ പറ്റാത്തവര് ഗുരുവിന്റെ മുന്നിലും അതേപോലെ തന്നെ ഭഗവാന്റെ പ്രതിഷ്ഠ നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോഴെങ്കിലും എന്ത് ചെയ്യണം? മുടി കവർ ചെയ്യണം എന്നുള്ളതാണ്. അതൊക്കെ നമ്മൾ ബഹുമാന സൂചകമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ കേരളീയരാണ് അതിനൊക്കെ മടി കാണിക്കുന്നത്. വടക്കേ ഇന്ത്യക്കാര് മിക്കവാറും അവര് എപ്പോഴും ശിരോവസ്ത്രം ധരിക്കാറുണ്ട്. ഇപ്പൊ ഇതെല്ലാം കൊച്ചു പെൺകുട്ടികളാണ് അല്ലെ, അവര് ശിരോവസ്ത്രം ധരിക്കുന്നത്. ഏത് അവസരത്തിലാണെങ്കിലും അവർ വൈഷ്ണവർ ശിരോവസ്ത്രം ധരിക്കാറുണ്ട്. അതേപോലെ തന്നെ ആഭരണങ്ങളൊന്നും, വില കൂടിയ ആഭരണങ്ങളൊന്നും അല്ല ഈ ധരിക്കുന്നത്. അവർ സാധാരണ ഇതൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന വില കുറഞ്ഞ ആഭരണങ്ങളാണ്. കാരണം എന്താ? കൂടുതൽ അലങ്കാരങ്ങളൊന്നും വേണ്ട, ഭക്തർക്ക് കൂടുതൽ അലങ്കാരങ്ങളൊന്നും ആവശ്യമില്ല. ഇത് പിന്നെ ഒരു ആഘോഷമായത് കൊണ്ടാണ് ഇങ്ങനെ അവർ ധരിച്ചിരിക്കുന്നത്. ഇപ്പൊ ഞായറാഴ്ചകളിലും അതേപോലെ ജന്മാഷ്ടമി അങ്ങനെ പിന്നെ നമ്മുടെ ആചാര്യന്മാരുടെ അവതാര ദിനങ്ങളിലും ഒക്കെ വളരെ ആഘോഷപൂർവ്വമായിട്ട് നമ്മൾ ഉത്സവം പോലെ നമ്മൾ കൊണ്ടാടും. ആ സമയത്ത് ധരിച്ചിരിക്കുന്ന ഡ്രസ്സാണ് ഈ കാണിച്ചിരിക്കുന്നത്. അതിപ്പോ പ്രഭുവിന്റെ ഡ്രസ്സാണ്, വൈഷ്ണവന്റെ ഡ്രസ്സാണ്, ജെൻസിന്റെ വൈഷ്ണവന്റെ ഡ്രസ്സാണ് ഈ കാണിച്ചിരിക്കുന്നത്. കുർത്തയും അതേപോലെ ധോത്തിയുമാണ് അവരുടെ വസ്ത്രം. ഇതാണ് ധോത്തി അല്ലെ. അപ്പൊ അതിവിടെ മടക്കി വെച്ചിരിക്കുന്നതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇത് കുർത്ത. അപ്പൊ അവിടെ ഫുൾ സ്ലീവ് ആണ് അല്ലെ. അപ്പൊ ശരീരം എല്ലാം കവർ ചെയ്യുന്ന തരത്തിലാണ്. ഇതൊരു ഗൃഹസ്ഥാശ്രമിയാണ്.
അതുകൊണ്ടാണ് മുടി ഇങ്ങനെ കാണുന്നത്. ഒരു ഗൃഹസ്ഥാശ്രമിയായിട്ടുള്ള വൈഷ്ണവന്റെ ഡ്രസ്സാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതിൽ പ്രത്യേകിച്ച് കാണിച്ചിരിക്കുന്നു ഗൃഹസ്ഥാശ്രമിയായ ഒരു സന്യാസിയുടെ അല്ലെ. അപ്പൊ ആ ഡ്രസ്സാണ് ഇവിടെ സന്യാസി എന്ന് പറഞ്ഞാൽ ഭഗവാനെല്ലാം അർപ്പിച്ചിട്ടുള്ള ഗൃഹസ്ഥാശ്രമിയായിട്ടുള്ള, അപ്പൊ ഭൗതിക ജീവിതം അവർ ഉപേക്ഷിച്ചിട്ടില്ല എന്നതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇതാണെങ്കിൽ ഒരു ബ്രഹ്മചാരിയുടെയാണ്. അപ്പോൾ ബ്രഹ്മചാരി വൈഷ്ണവന്റേതും ഇത് ഗൃഹസ്ഥാശ്രമിയായിട്ടുള്ള വൈഷ്ണവന്റെയും ഡ്രസ്സാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ അവിടെയും കുർത്തയും പിന്നെ ധോത്തിയുമാണ്. ചിലർ അവിടെയും എന്ത് ധരിച്ചിട്ടുണ്ട്? മേൽമുണ്ട് ധരിച്ചിട്ടുണ്ട്. അതിപ്പോ ഇവിടെ ഗൃഹസ്ഥാശ്രമിയും മേൽമുണ്ട് ധരിച്ചിട്ടുണ്ട്. പിന്നെ ബ്രഹ്മചാരി അതേപോലെ. നിറത്തിന് മാത്രമേ വ്യത്യാസമുള്ളൂ അല്ലെ. ബ്രഹ്മചാരി ഏത് നിറമാണ്? ചാരനിറം അല്ലേ? പിങ്ക് നിറം. എന്താണ് ഈ നിറം? ഈ കളറിന് എന്താ പറയുന്നത്? ഹരേ കൃഷ്ണ. കാവിനിറം. കാവിനിറം. കാവിനിറത്തിലുള്ളത്. മറ്റത് വൈറ്റ് ആണ്. പൊതുവെ വൈറ്റ് ആണ്, അല്ലെങ്കിൽ ലൈറ്റ് കളേഴ്സ് ഉപയോഗിക്കാറുണ്ട്. പൊതുവെ വൈറ്റ് ആണ്. പിന്നെ ഈ ബ്രഹ്മചാരികൾ ഗൃഹസ്ഥരായിട്ടുള്ളവർ ഉപയോഗിക്കുന്ന കുർത്തയും ധോത്തിയും. പിന്നെ അല്ലാത്തവർ കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സ് എല്ലാം പക്ഷെ ലളിതമായിരിക്കും, സിമ്പിൾ ആയിരിക്കും. വലിയ വില കൂടിയ ഡ്രസ്സുകളൊന്നും ആയിരിക്കത്തില്ല. ഇതെല്ലാം ഭൗതികതയിൽ നിന്നുള്ള വിരക്തിയാണ് ഈ കാണിക്കുന്നത്. അപ്പൊ വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത വസ്ത്രധാരണ രീതിയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് വിശദമായിട്ട് നോക്കാം. അപ്പം വൈഷ്ണവനെ പോലെ വസ്ത്രം ധരിക്കുക എന്ന് വെച്ചാല് ഈ തരം ഡ്രസ്സുകളാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒരു ഭക്തന്റെ വസ്ത്രം ഭഗവാൻ കൃഷ്ണനെ ഓർമ്മിപ്പിക്കും വിധം ലളിതവും വൃത്തിയുള്ളതുമായിരിക്കും, വ്യതിരിക്തവുമായിരിക്കും. എന്നുവെച്ചാൽ മറ്റുള്ള ഡ്രസ്സ്, സാധാരണ നമ്മൾ ധരിക്കുന്ന ഡ്രസ്സ്, നമ്മൾ ധോത്തി എന്ന് പറയെങ്കിലും മുണ്ട് അല്ലെ, സാധാരണ മുണ്ട്. ആ മുണ്ടും ഒരു വൈഷ്ണവന്റെ മുണ്ടും ധോത്തിയും തമ്മിൽ വ്യത്യാസമുണ്ട്. അല്ലാതെ പ്രത്യേക തരത്തിൽ തച്ചിരിക്കുന്നതായിരിക്കും അല്ലെ. അത് ഒതുങ്ങി കിടക്കുന്നതാണ്. നമ്മുടെ മുണ്ടിനെക്കാളും വളരെ ഒതുങ്ങി കിടക്കുന്നതാണ് ഈ വൈഷ്ണവ ധോത്തി എന്ന് പറയുന്നത്. അതങ്ങനെ ആ തരത്തിലാണ് തച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ആർഭാടം ഇല്ലാത്ത ലളിതമായിട്ടുള്ളതായിരിക്കും. അപ്പൊ ഭൗതികതയിൽ നിന്നുള്ള ഒരു അകൽച്ചയാണ് അത് കാണിക്കുന്നത്, ആസക്തിയില്ലായ്മയാണ് അത് കാണിക്കുന്നത്. അപ്പൊ നമ്മൾ സാധാരണ വില കൂടിയ സാരിയും ഇതൊന്നും അല്ല, ലളിതമായിട്ട് ഏറ്റവും നല്ലത് കോട്ടൺ സാരി ധരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് പറയുന്നത്. കോട്ടൺ ഡ്രസ്സ് അതാണ് ഏറ്റവും ശരീരത്തിന് നല്ലതും അല്ലെ. ഏത് കാലാവസ്ഥയിലും നമുക്ക് ധരിക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ അതിന് മറ്റുള്ളതിന് ഇപ്പൊ വില കൂടുതലാണെന്നാലും പൊതുവെ വില കുറവായിട്ടുള്ളതാണ്. അപ്പൊ ലളിതമായിരിക്കും. പക്ഷെ നമ്മൾക്ക് ഒരു ഡിഗ്നിഫൈഡ് ആയിട്ടുള്ള ഡ്രസ്സായിരിക്കും അല്ലെ. ആര് കണ്ടാലും കൊള്ളാം, ഒരു വൃത്തികേടുമില്ല എന്നുള്ള തരത്തിൽ പറയും. വൃത്തി എന്ന് പറയുന്നത് കഴുകി ഉണക്കിയ തേക്കണമെന്നൊന്നും പറയുന്നില്ല. കഴുകി ഉണക്കിയ ഡർട്ടി അല്ല എന്നുള്ളതാണ്. മാലിന്യം അല്ലാത്ത മലിനമായ ഡ്രസ്സായിരിക്കരുത്. നമ്മൾ പ്രത്യേകിച്ച് പൂജ ചെയ്യുമ്പോഴും ഭഗവാന് പ്രസാദം ഉണ്ടാക്കുമ്പോഴും എപ്പോഴും നമ്മൾ വൃത്തിയായിരിക്കണം എന്നാണ്. 2 നേരം കുളിക്കുകയും വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയും വേണം. അത് പുതിയതാകണമെന്നില്ല, പക്ഷെ കഴുകി വെടിപ്പാക്കിയതായിരിക്കണം. ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് പ്രഭാത പരിപാടികൾ, ഉത്സവങ്ങൾ, ഞായറാഴ്ചകളിൽ പിന്നെ അങ്ങനെ ഉള്ളവർക്ക് അവരെന്തെയ്യുന്ന ധരിക്കേണ്ട വസ്ത്രങ്ങളെ കുറിച്ച് താഴെ പറയുന്നു. ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ അന്ന് സ്പെഷ്യൽ ആയിട്ടുള്ള പ്രോഗ്രാംസ് ഒക്കെ ക്ഷേത്രത്തിൽ കാണും അല്ലെ. നാമഹട്ടയിലാണെങ്കിലും അതേപോലെ പ്രധാനപ്പെട്ട ക്ഷേത്രത്തിലാണെങ്കിലും അന്ന് പ്രത്യേക പൂജകളും അതേപോലെ തന്നെ പ്രത്യേകിച്ചുള്ള പ്രഭാഷണങ്ങളും പല പല പരിപാടികളൊക്കെ കാണുന്ന ദിവസമാണ്. അന്നാണ് ഫീസ്റ്റ് ഉണ്ടായിരിക്കും അല്ലെ. അന്നദാനം, മൃഷ്ടാന്നദാനമാണ്. ഒരുപാട് കറികളും ഒക്കെ ആയിട്ട് നമ്മൾ എല്ലാ പങ്കെടുക്കുന്ന വൈഷ്ണവ ഭക്തന്മാർക്ക്, വൈഷ്ണവരല്ല വരുന്ന എല്ലാവർക്കും കൊടുക്കുന്ന അന്നം നൽകുന്നു അല്ലെ. അതും വിശിഷ്ട ഭോജനമായിരിക്കും നൽകുക. ധാരാളം കറികളും മധുര സാധനങ്ങളും ഒക്കെ ആയിട്ട് 56 തരം ആഹാര ഐറ്റംസ് ആണ് കൃഷ്ണന് എല്ലാവരും പ്രത്യേക അവസരങ്ങളിലൊക്കെ സമർപ്പിക്കുന്നത്.
അമ്പത്തി 6 ഡിഷ് കാണുമെന്നാണ് പറയുന്നത്. ഇത് കൃഷ്ണനൊന്നും ആവശ്യപ്പെടുന്നതല്ല. നമുക്കറിയാം കൃഷ്ണൻ എന്താണ് പറയുന്നത്, എന്താണ് പത്രം പുഷ്പം ഫലം തോയം അല്ലെ. പക്ഷെ ഭക്തിയോടെയും സ്നേഹത്തോടെയും തന്നാൽ അത് ഞാൻ സ്വീകരിക്കും. അപ്പോൾ കൃഷ്ണനൊന്നും ആവശ്യപ്പെടുന്നില്ല. ഭക്തരെന്താണ് അവരവരുടെ സന്തോഷത്തിന് വേണ്ടി അവരവരുടെ കഴിവനുസരിച്ച് എന്ത് ചെയ്യുന്നു, ഭഗവാന് പ്രത്യേകതരം ഭക്ഷണങ്ങൾ ഉണ്ടാക്കി നൽകിയിട്ട് പ്രസാദമായിട്ട് സ്വീകരിച്ച് എല്ലാവർക്കും വിതരണം ചെയ്യും. തനിയെ ഭക്ഷിക്കുകയല്ല ചെയ്യുന്നത്, എല്ലാവർക്കും അത് വിതരണം ചെയ്യും. ഭക്തർക്കും കൊടുക്കും, അഭക്തർക്കും കൊടുക്കും. അഭക്തർക്ക് കൊടുക്കുന്നത് കൊണ്ട് എന്ത് നേട്ടമുണ്ട്? ഹരേ കൃഷ്ണ. അഭക്തർക്ക് ഭക്തർക്കാകാൻ കൂടുതൽ മാലിന്യങ്ങൾ മാറി അവരുടെ മനസ്സും ഹൃദയവും ഒക്കെ കൂടുതൽ ശുദ്ധമാകും അല്ലെ. അഭക്തർക്ക് എന്തിനാ കൊടുക്കുന്നത്? ഹരേ കൃഷ്ണ. അവരും കൃഷ്ണാബോധത്തിൽ വരാൻ വേണ്ടിട്ട്. അതെ, അവരും നമ്മൾ അറിഞ്ഞോണ്ടല്ല, അവർ ഈ ഭക്ഷണം നിർബന്ധിച്ചു കൊണ്ടുവരുന്നതല്ല. അവർ ഈ ഭക്ഷണം കഴിച്ച് ഭഗവാന്റെ പ്രസാദം കഴിച്ച് ഭഗവാന്റെ ഒരു അനുഗ്രഹം വരും അല്ലെ. അങ്ങനെ ആ അനുഗ്രഹത്താല് അവർ കൃഷ്ണാവബോധത്തില് വരാനായിട്ടുള്ള അല്ലെങ്കിൽ കൃഷ്ണന്റെ ഭക്തനായിട്ട് മാറും. അതാണ് അവിടെ അഭക്തർക്കും കൊടുക്കുന്നത്. അപ്പൊ എല്ലാവർക്കും, ക്ഷേത്രത്തിൽ വരുന്ന എല്ലാവർക്കും, വീടുകളിലാണെങ്കിൽ വീട്ടിനടുത്തുള്ളവർക്കും എല്ലാവർക്കും നമ്മൾ അത് വിതരണം ചെയ്യും. ചിലർക്ക് പ്രസാദം എന്ന് പറഞ്ഞല്ല കൊടുക്കുക, അല്ലാതെ നമ്മൾ വീട്ടിലുണ്ടാക്കിയത് എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം. അപ്പൊ അത് അവർ കഴിച്ച് അവർക്ക് എന്താണ് അവരുടെ മനസ്സും ഹൃദയവും ശരീരവും എല്ലാം ശുദ്ധിയാകാനായിട്ട് അത് ഇടയാക്കി ക്രമേണ അവരും ഭക്തരായിട്ട് മാറും. അങ്ങനെയാണ് പ്രഭുപാദർ തന്നെ അമേരിക്കയിൽ പോയപ്പോൾ ഹിപ്പികളല്ലേ, അവരെന്താണ്, അവര് മുഴുവൻ ലഹരി സാധനങ്ങൾ കഴിക്കുന്നവരാണ്. വൃത്തികെട്ട രീതിയിലാണ് അവരുടെ ജീവിതം അല്ലെ. അവര് വൃത്തിയുമില്ലാത്ത, മുടിയും വളർത്തി അല്ലെ, കുളിക്കുകയോ ഒന്നുമില്ലാത്ത പിന്നെ ലഹരി സാധനങ്ങൾ ഉപയോഗിച്ച് നടക്കുന്ന അവരെയാണ് പ്രഭുപാദർ എന്ത് ചെയ്തത്? അവരെ പ്രസാദം നൽകിയാണ് അവർ ഭഗവാനിലേക്ക് ആകൃഷ്ടരായ, പ്രഭുപാദരിലേക്ക് ആകൃഷ്ടരായും അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളിൽ പങ്കെടുക്കാനായി അല്ലെ. അങ്ങനെ ക്രമേണയാണ് അവരെ ശ്രീല പ്രഭുപാദർ മാറ്റിയെടുത്തത്. അത് ഒന്നുകൊണ്ട് മാത്രമാണ്, അതിയുടെ പ്രസാദം കൊണ്ട് മാത്രമാണ് പ്രഭുപാദർക്ക് അത് സാധിച്ചത്. അപ്പൊ അതുകൊണ്ട് നമ്മളും മാക്സിമം എന്ത് ചെയ്യുക, അഭക്തരെയും നമ്മുടെ കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് ശ്രമിക്കാം എന്നുള്ളതാണ്. അറിയാതെ അല്ലെ, ഇൻഡയറക്റ്റ് വേയിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇത് വസ്ത്രങ്ങൾ ഞാൻ പല രീതികളുള്ള വസ്ത്രങ്ങളാണ് ഇവിടെ കാണിച്ചത്. പിന്നെ അത് പ്രത്യേകിച്ച് അതിനെക്കുറിച്ചുള്ള വിവരണം താഴെ പറയുന്നുണ്ട്. പുരുഷന്മാർ ഇവിടെ പറഞ്ഞത് എന്ന് ധോത്തിയും കുർത്തയും, സ്ത്രീകൾ സാരി. ഇവിടെ പറയുന്നുണ്ട് ദൈവങ്ങളുടെയും സന്യാസിമാരുടെയും സാന്നിധ്യത്തിലെങ്കിലും തല മറയ്ക്കുക. അപ്പൊ ശിരോവസ്ത്രം ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നാണ്. അപ്പൊ സാധാരണ ചെയ്യേണ്ടതാണ്. ഒന്നുമില്ലെങ്കിലും ക്ഷേത്രത്തിൽ പോകുമ്പോഴോ മുതിർന്ന ഭക്തരെ കാണുമ്പോഴോ എങ്കിലും നമ്മൾ അത് ചെയ്യണം. സന്യാസിമാരെന്ന് പറയുമ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്ന ഏതാണ്? ഉന്നതമായിട്ടുള്ള ഭക്തർ, ഗുരു സ്ഥാനീയരും അതേപോലെ ഉന്നത തലത്തിലുള്ള നമ്മളിപ്പോ കനിഷ്ഠാധികാരികൾ, മധ്യമാധികാരികൾ, പിന്നെ ഏതാണ് ഉത്തമാധികാരികൾ എന്നൊക്കെ നമ്മൾ പഠിച്ചല്ലോ. അപ്പൊ കനിഷ്ഠാധികാരി മധ്യമാധികാരിയെയും അതേപോലെ ഉത്തമാധികാരിയും കാണുമ്പോഴും എന്ത് ചെയ്യണം? ശിരോവസ്ത്രം സ്ത്രീകൾ ധരിക്കണം എന്നുള്ളതാണ്. ക്ഷേത്രത്തിൽ പോകുമ്പോഴും അങ്ങനെ ധരിക്കേണ്ടതാണ്. അപ്പൊ ധോത്തി, കുർത്ത, സാരി എന്നിവയ്ക്കാണ് ആദ്യ മുൻഗണന. അപ്പൊ വൈഷ്ണവ പിന്നെ ഏതാണ് വസ്ത്രം എന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ ഓടി വരേണ്ടത് ഏതാണ്? പുരുഷന്മാർക്ക് ധോത്തിയും കുർത്തയും, അതേപോലെ സ്ത്രീകൾക്ക് സാരിയുമാണ്. നമ്മുടെ ഭാരതീയ ഡ്രസ്സാണ് സാരി അല്ലെ. സ്ത്രീകളുടെ, ഭാരതീയ വനിതയുടെ ഒരു ഡ്രസ്സാണ് സാരി. പിന്നെ എന്നിരുന്നാല് ഇവ ധരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഭക്തർക്ക് അവർക്ക് സൗകര്യപ്രദവും ശരീരത്തെ മാന്യമായി മറയ്ക്കുന്നതും ഇറുകിയതല്ലാത്തതുമായ വസ്ത്രം ധരിക്കാം. ഇപ്പൊ വിശേഷ അവസരങ്ങളിൽ ഇപ്പൊ സാരി ധരിക്കാൻ പറ്റാത്തപ്പോഴാണ് നമ്മൾ ഏത് ഡ്രസ്സ് ധരിച്ചത്? എന്ത് സ്കർട്ട് ധരിച്ചത്? ഏത് സ്കർട്ട് എന്നാ പറഞ്ഞത് ഞാന്? ഹരേ കൃഷ്ണ. ഗോപി സ്കർട്ട്. ഗോപി ഡ്രസ്, ഗോപി സ്കർട്ട് അല്ലെ. ഗോപി സ്കർട്ട്, പേരൊക്കെ ഓർത്ത് വെക്കണം. ഗോപി സ്കർട്ട്. അപ്പൊ നമ്മൾ നോർത്ത് ഇന്ത്യ പോകുമ്പോ ചിലപ്പോ നമുക്ക് സാരി
കിട്ടിയില്ല, ക്ഷേത്രത്തിൽ കൊണ്ടുപോയ സാരി ഉടുക്കാൻ പറ്റുന്നില്ല എങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, അവിടെ നിന്ന് തന്നെ ഒരു ഗോപി സ്കർട്ട് വാങ്ങിയിട്ട് നമുക്ക് ക്ഷേത്രത്തിൽ പോകാനായിട്ട് സാധിക്കും. ദീക്ഷ എടുക്കാനും ഒക്കെ സാരി ഉടുക്കാൻ പറ്റാത്തവർക്ക്, സാരി ഇല്ലെങ്കിൽ ഗോപി സ്കർട്ട് ആണെങ്കിൽ അത് നല്ല മാന്യമായിട്ടുള്ള രീതിക്കാണ് അതും ധരിച്ചിരിക്കുന്നത്, അല്ലെ? ഇവിടെ ഇവർ ധരിച്ചിരിക്കുന്നത് വേണ്ട, ഇവരെല്ലാം ഗോപി സ്കർട്ടാണ് ധരിച്ചിരിക്കുന്നത്. അതൊക്കെ മാന്യമായിട്ടുള്ള രീതിക്കാണ് ധരിച്ചിരിക്കുന്നത്. അപ്പോൾ ആ തരത്തിലുള്ള ഡ്രസ്സ് ധരിക്കാവുന്നതാണ്. പിന്നെ ഇവിടെ ഏതാണ്, ടോപ്പ് വേറെ ആയിട്ടും ധരിച്ചിട്ടുണ്ട്, അല്ലെ? അപ്പൊ ഇതും അനുവദനീയമായിട്ടുള്ള ഒരു ഡ്രസ്സാണ്. നമ്മൾ മംഗലാപുരത്ത് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ ഒന്നീ സാരി അല്ലെങ്കിൽ ഇതേപോലുള്ള ചുരിദാർ, കുർത്തയാണല്ലോ ഇപ്പൊ കൂടുതൽ, അല്ലെ? അത് ധരിക്കാം എന്നതിൽ പ്രത്യേകിച്ച് എഴുതിയിട്ടുണ്ട്. എന്താണെങ്കിലും മാന്യമായിട്ടായിരിക്കണം ധരിക്കേണ്ടത് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇറുകിയതല്ലാത്തത് കണ്ടാലും നമുക്ക് എന്താണ് മോശം എന്ന് തോന്നരുത്. ആ തരത്തിലുള്ള ഡ്രസ്സാണ് ധരിക്കേണ്ടത്. പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും ലളിതമായിരിക്കണം. വലിയ വിലപിടിപ്പുള്ളത് ആർഭാടം നിറഞ്ഞതൊന്നും ആയിരിക്കണ്ട. പിന്നെ ഏതാണ്, അമിതമായ ഫാഷനോ ആഡംബരം നിറഞ്ഞതോ ആയിരിക്കരുത്. അപ്പോൾ സാധാരണ ഡ്രസ്സാണ് നമ്മൾ ധരിക്കേണ്ടത്. നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കാനും ഭഗവാൻ ഭക്തി കൂടാനുമാണ്, അല്ലേ? അപ്പൊ അവിടെ നമ്മൾ ആരെയും കാണിക്കാനല്ല. അതുകൊണ്ട് എന്താണ്, ഭൗതികത എത്രത്തോളം നമുക്ക് കുറയ്ക്കാമോ അത്രത്തോളം നമ്മൾ കുറയ്ക്കണം എന്നുള്ളതാണ് അവിടെ. നമുക്ക് ആത്മീയതയാണ് അവിടെ പ്രധാനം. എന്നിരുന്നാലും വസ്ത്രങ്ങൾ അവതരണീയവും വൃത്തിയുമുള്ളതായിരിക്കണം. എന്താണ് ഇവിടെ, ശരീരത്തെ മാന്യമായി മറയ്ക്കുന്നതാണെങ്കിലും അവിടെ എന്താണ്, അവതരണീയവും വൃത്തിയുള്ളതുമായിരിക്കും. കണ്ടാല് മോശം എന്ന് തോന്നാത്ത തരത്തിലുള്ള ഡ്രസ്സുകളായിരിക്കണം നമ്മൾ ധരിക്കേണ്ടത്. പിന്നെ സാധാരണ എല്ലാവരും ചെയ്യുന്നതാണ്, അല്ലെ? പെർഫ്യൂമുകൾ ഒരുപാട് വാരി ദേഹത്ത് അടിക്കുക, അല്ലെ? അവ ഒഴിവാക്കണം. ഇതിലൊക്കെ ആൽക്കഹോളും അതേപോലുള്ള സാധനങ്ങളൊക്കെ ചേർക്കുന്നതാണ് പെർഫ്യൂംസ്. അതുകൊണ്ടാണ് ഈ ഒന്നാമത് പെർഫ്യൂം അടിക്കരുതെന്ന് പറയുന്നത്. അതേപോലെ തന്നെ അതെന്ത്, നമ്മൾ ഭൗതികതയിലോട്ട് കൂടുതൽ നമ്മളെ ആകർഷിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ പെർഫ്യൂംസ് അടിക്കുന്നത്, അല്ലെ? അതുകൊണ്ട് അതിന്റെ നിർമ്മാണവും അതിലെ കണ്ടന്റും അതേപോലെ തന്നെ എന്താണ്, നമ്മുടെ വൈഷ്ണവ രീതിക്ക് വിരുദ്ധമായിട്ടുള്ളതാണ്. അതുകൊണ്ട് അവ പല പല ഇതിന്റെ പൂക്കളിൽ നിന്നുണ്ടാക്കി എന്നൊക്കെ പരസ്യം ചെയ്യും. വാസ്തവത്തിൽ അതിൽ ആൽക്കഹോളോ അങ്ങനെയുള്ളതൊക്കെ ചേരുമെന്നാണ് ബുക്കുകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്. അതേപോലെ തന്നെ വിവിധ രൂപത്തിലുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കളും മേക്കപ്പുകളും അനാവശ്യ വസ്തുക്കളും ഒഴിവാക്കുന്നത് മികച്ചതായിരിക്കും. ഇപ്പൊ എല്ലാവരും ലിപ്സ്റ്റിക്ക്, പിന്നെ ഒരുപാട് ചായങ്ങളും മുഖത്തും ഒക്കെ പുരട്ടും, അല്ലേ? അപ്പൊ അതൊക്കെ കഴിയുന്നത് കുറയ്ക്കുക. അതെല്ലാം നമ്മൾ ഭൗതികതയിലോട്ട് നമ്മൾ കൂടുതൽ അട്രാക്ട് ചെയ്യുന്നതാണ് ഈ സാധനങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കളെല്ലാം. അപ്പം അങ്ങനത്തെ മേക്കപ്പുകളും അതൊക്കെ കുറയ്ക്കാൻ. പിന്നെ സസ്യാഹാരികൾക്ക് അനുയോജ്യമായിട്ടുള്ള വർദ്ധക വസ്തുക്കളുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശം അതിൽ നോക്കാം. അത് പിന്നീട് വരുന്നുണ്ട്. അപ്പൊ നമുക്കത് വിശദമായിട്ട് അവിടെ നമുക്ക് രാധാ കിച്ചൺ ഒക്കെ ഉണ്ട്. രാധാ കിച്ചൺ അത് എല്ലാ ഡിസ്ട്രിക്ട്സിലും ഉണ്ട്. ഇവിടെ തിരുവനന്തപുരത്ത് പേരൂർക്കടയ്ക്കടുത്ത് രാധാ കിച്ചൺ ഉണ്ട്. അപ്പൊ നമുക്കവിടെ ഏതാണ് നിയമങ്ങൾ പാലിക്കുന്ന തരത്തിലുള്ള എന്ന് വെച്ചാല് പിന്നെ മാംസം വരുന്നില്ല, പിന്നെ വേറെ ഏതാണ് വേണ്ട, ഉള്ളി, വെളുത്തുള്ളി, അല്ലെ? അങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കിയിട്ടുള്ള തരത്തിലുള്ള ഭക്ഷണമാണ് രാധാ കിച്ചണിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അത് വീട്ടിൽ അവര് ഇപ്പൊ എല്ലാം ഓൺലൈൻ അല്ലേ, അപ്പൊ വീട്ടിലൊക്കെ കൊണ്ട് നമുക്ക് എത്തിക്കുക. എവിടാന്ന് വെച്ചാൽ നമ്മൾ ഓർഡർ ചെയ്ത് അത് കൊണ്ടെത്തിക്കും. അപ്പൊ കേക്ക്, സാധാരണ കേക്കിലെല്ലാം മുട്ടയും പിന്നെ ചില ജീവികളുടെ പിന്നെ സലൈവയും ഒക്കെ ഉള്ള കേക്കുകളാണ്. പല പല കേക്കുകളിലും എല്ലാത്തിലും മുട്ട എന്തായാലും കാണും. അതേപോലെ ഓരോ ജീവികളുടെ രസങ്ങൾ അതിൽ കാണുമെന്നാണ് പറയുന്നത്. അപ്പൊ അതൊന്നും ചേർക്കാത്ത തരത്തിലുള്ള കേക്കുകളും അങ്ങനെയുള്ള സാധനങ്ങളും ഭക്ഷ്യവസ്തുക്കളുമാണ് എല്ലാം ഭഗവാന് അർപ്പിച്ച് പ്രസാദമായിട്ടാണ് നമുക്ക് തരുന്നത്. നമ്മൾ വാങ്ങാൻ പോയാലും അങ്ങനെ തരുന്നതാണ് രാധാ കിച്ചൺ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ, സൗന്ദര്യത്തിന്റെ കുറെ കാര്യങ്ങൾ പിന്നെ പറയുന്നുണ്ട്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പല വസ്തുക്കളും നമുക്ക് വർദ്ധക വസ്തുക്കളും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് അവിടെ പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ.
പിന്നെ അർച്ചാ വിഗ്രഹവുമായി നേരിട്ട് ബന്ധപ്പെട്ട സേവനങ്ങൾ ചെയ്യുന്ന ഭക്തർ ഇക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ ഭഗവാനെ രാധാറാണിയെ ഒക്കെ അണിയിക്കുന്നവരും അല്ലെ, പിന്നെ ആ വിഗ്രഹത്തിന് അടുത്ത് ഇടപഴകുന്നവരും, പൂജാ സാധനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരും, പൂവ് കെട്ടുന്നവരും, അങ്ങനെയുള്ള ഓരോരുത്തരും ഇപ്പൊ ഓരോ സാധനങ്ങൾ ഇപ്പൊ ചന്ദനത്തിരിയൊക്കെ ആണെങ്കിലും പലതും ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നവരുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവര് പ്രത്യേകിച്ചും ഈ ഡ്രസ്സും അതേപോലെ തന്നെ സൗന്ദര്യ വസ്തുക്കളും വർദ്ധക വസ്തുക്കളൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള. സിമ്പിൾ ആയിരിക്കണം അവരുടെ വസ്ത്രവും, അതുപോലെ തന്നെ അവരുടെ ആഹാര രീതികളും എല്ലാം സിമ്പിൾ ആയിട്ടുള്ളതായിരിക്കണം, ലളിതമായിട്ടുള്ളത്. വൈഷ്ണവ പിന്നെ ആചാരത്തിന് വിരുദ്ധമായിട്ടുള്ളതൊന്നും ചെയ്യാൻ പാടില്ല. ക്ഷേത്രത്തിലായാലും പുറത്തായാലും വസ്ത്രധാരണത്തിലെ ലാളിത്യം വൈഷ്ണവർക്ക് വളരെ പ്രധാനമാണ്. നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഉള്ള കാര്യങ്ങളാ പലതും പറഞ്ഞത്. പുറത്താണെങ്കിൽ ഒരു വൈഷ്ണവനെ കണ്ടാൽ അദ്ദേഹം യഥാർത്ഥ വൈഷ്ണവനാണെന്ന് തെളിയിക്കുന്നത് അദ്ദേഹത്തിന്റെ വസ്ത്രധാരണത്തിലെ ഒരു ലാളിത്യവും കൂടെയാണ് എടുത്തു കാണിക്കുന്നത് അല്ലെ. പ്രത്യേകിച്ച് പ്രഭാത പരിപാടികൾക്കും ക്ഷേത്രത്തിലുള്ള പരിപാടികൾക്കും പൊതുവെ പുതിയ വസ്ത്രങ്ങൾ ധരിക്കണം. പുതിയ വസ്ത്രങ്ങൾ എന്ന് പറയുമ്പോൾ പുതിയതായിട്ട് വാങ്ങിച്ച വസ്ത്രം എന്നല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ എന്താണ്, അലക്കിയ തേക്കണമെന്നില്ല, നല്ലതായിരിക്കണം, കണ്ടാൽ ഒരു എടുപ്പ് കാണണം അല്ലെ. വസ്ത്രത്തിന് ചുക്കിച്ചുളിഞ്ഞതായിട്ട് നമ്മൾ ചുരുട്ടി ഇട്ടുകൊണ്ട് പോകരുത് അല്ലെ. അപ്പൊ ഒരു വൃത്തിയുള്ളതും കണ്ടാൽ ഒരു എടുപ്പ് തോന്നിക്കുന്ന, അതേസമയം ലളിതമായിട്ടുള്ള വസ്ത്രങ്ങളായിരിക്കണം. കഴുകിയ വസ്ത്രങ്ങൾ തേച്ചാൽ എപ്പോഴും വരുന്നത് എന്താണ്, നമ്മളെപ്പോഴും അങ്ങനെ പറഞ്ഞു ശീലിച്ചത് കൊണ്ടാണ്. പക്ഷെ ഉടവൊന്നും ഇല്ലാത്ത തരത്തിൽ ഉള്ള വസ്ത്രങ്ങൾ. ക്ഷേത്രത്തിലെ പരിപാടികളൊക്കെ എന്താ അറിയാമല്ലോ. പ്രഭാത പരിപാടികൾ എന്ന് പറയുമ്പം 4:30 മണിക്ക് തുടങ്ങുന്ന മംഗളാരതി അല്ലെ മുതല്, പിന്നെ ഇത് വരുന്നുണ്ട്, നരസിംഹാരതി വരുന്നുണ്ട്, തുളസി ആരതി വരുന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് ദർശനാരതി വരും, പിന്നെ ഗുരുപൂജ വരും അല്ലെ. അങ്ങനെയുള്ള എല്ലാ പരിപാടികളും അതിനെല്ലാം നമ്മൾ പങ്കെടുക്കുമ്പോൾ കഴുകി വൃത്തിയാക്കിയ ലളിതമായിട്ടുള്ള എന്നാൽ കണ്ടാൽ ഒരു എടുപ്പ് തോന്നിക്കുന്ന തരത്തിലുള്ള ഡ്രസ്സുകളാണ് നമ്മൾ അവിടെ ധരിക്കേണ്ടത് എല്ലാ പരിപാടികൾക്കും. ക്ഷേത്രത്തിൽ പിന്നെ ഒരുപാട് പരിപാടികളുണ്ടല്ലോ, ഭഗവത്ഗീത പഠിപ്പിക്കുന്നതുണ്ട് അല്ലെ. അങ്ങനെ ഒരുപാട് പരിപാടികൾ ഒരു ദിവസം അവിടെ കാണും. ഉച്ചയ്ക്ക് പൂജ കാണും, വൈകുന്നേരം കാണും, രാത്രി ഉള്ള പൂജ കാണും. അപ്പൊ എല്ലാത്തിനും നമ്മൾ പങ്കെടുക്കുമ്പോൾ നമ്മുടെ വസ്ത്രം ശരിയായിരിക്കണം എന്നുള്ളതാണ്. ഇവിടെ പറയുന്നു, ഞങ്ങൾ ശ്രീല പ്രഭുപാദരുടെ പ്രതിനിധികളാണ്. ഒന്നാം തരം പ്രതിനിധികളാകാനാണ് നാം ലക്ഷ്യമിടേണ്ടത്. അപ്പൊ നമ്മളെ വസ്ത്രധാരണ എങ്ങനെ ആയിരിക്കണം ഉള്ളതാണ്. പ്രഭുപാദരുടെ ഡ്രസ്സ് നമുക്കറിയാം അല്ലെ, ഒരു ധോത്തിയും പലപ്പോഴും എന്താണ് ഒരു കുർത്തയും കാണും ചിലപ്പോ, അല്ലെങ്കിൽ ഒരു ഷാള് അല്ലെ. ആ തരത്തിലാണ് അദ്ദേഹത്തിന്റെ സിമ്പിൾ ഡ്രസ്സാണ് അല്ലെ. അപ്പൊ അദ്ദേഹം കാവ്യ വസ്ത്രമാണ് ധരിക്കുന്നത്. കാരണം എന്താണ്, അദ്ദേഹം സന്യാസം സ്വീകരിച്ച ആളാണ്. അപ്പൊ അങ്ങനെ ലളിതമായിട്ടുള്ള ഡ്രസ്സാണ്. ഞാൻ കഴിഞ്ഞ വിഷുവിന് ക്ഷേത്രത്തിൽ ഞങ്ങൾ കുടുംബമായിട്ട് പോയപ്പോൾ പ്രഭുപാദരുടെ ഡ്രസ്സ് കഴുകാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി. അപ്പൊ നമ്മൾ അവിടെ സേവ ചെയ്യാനാണ് പോയത്. അപ്പൊ അന്ന് സേവ ചെയ്യാനായിട്ട് അധികം ആളുകളൊന്നും ഉണ്ടായില്ല. അപ്പൊ അത് കാരണം ഭഗവാന് അവിടെ പൂജയ്ക്ക് ഉപയോഗിച്ച കഴുകാൻ പറ്റുന്ന സാധനങ്ങൾ, പിന്നെ ഭഗവാന് പൂജയ്ക്ക് ഉപയോഗിച്ച പാത്രങ്ങൾ, പൂജാപാത്രങ്ങളും അതേപോലെ പ്രഭുപാദരുടെ ഡ്രസ്സും ഒക്കെ നമുക്ക് കഴുകാനും, പാത്രങ്ങളൊക്കെ കഴുകാനും, അവിടെയൊക്കെ തൂത്ത് വൃത്തിയാക്കാനും, ഹോളും എല്ലാം വൃത്തിയാക്കാനും, തുടച്ച് വൃത്തിയാക്കാനൊക്കെ നമുക്ക് ഒരു സാഹചര്യം കിട്ടി. അതൊക്കെ ഒരു ഭാഗ്യമായിട്ട് കരുതണം. അപ്പൊ നമ്മളെന്താണ് എപ്പോഴും ശ്രീല പ്രഭുപാദരുടെ പ്രതിനിധികൾ എന്നുള്ള ഒരു തോന്നലിലൂടെ ആയിരിക്കണം നമ്മൾ പെരുമാറ്റം, എല്ലാ വസ്ത്രധാരണവും ആ രീതിക്ക് ആയിരിക്കണം. രൂപഭാവത്തിന്റെ പ്രഭുപാദർ നിലവാരത്തെക്കുറിച്ച് നാം ബോധവാന്മാരായിരിക്കണം. പ്രഭുപാദർ നിലവാരത്തെക്കുറിച്ച് രൂപഭാവം, അദ്ദേഹത്തിന്റെ രൂപം എന്ന് പറയുന്ന എപ്പോഴും ഒരു തലയെടുപ്പുള്ളതാണ് അല്ലെ. അദ്ദേഹത്തിന്റെ ചിരിയും സന്തോഷത്തോടെയാണ് എല്ലാം അല്ലെ അദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ പ്രായമായിട്ടും പ്രായത്തിന്റെ ഒരു ക്ഷീണവും അദ്ദേഹത്തിന്റെ മുഖത്ത് നമുക്ക് കാണാൻ പറ്റുന്നില്ല. എപ്പോഴും സന്തോഷത്തോടെ എല്ലാവരെയും ഭഗവാനെ കുറിച്ച് ബോധവാന്മാരാക്കി
ലളിതമായിട്ടുള്ള ജീവിതം നയിക്കുന്നു. അപ്പൊ ആദ്യകാലത്തൊക്കെ അദ്ദേഹം തന്നെ എല്ലാം ഭക്ഷണം പാചകം ചെയ്ത് പ്രസാദമായിട്ട് എല്ലാവർക്കും നൽകേണ്ടിയിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാര് എല്ലാം ഏറ്റെടുത്തു. അപ്പൊ അദ്ദേഹം കൂടുതൽ പ്രഭാഷണത്തിലും പിന്നെ സംസ്കൃതത്തിൽ നിന്നും ശാസ്ത്ര ഗ്രന്ഥങ്ങളെല്ലാം തർജ്ജമ ചെയ്യുന്നതിനും അല്ലേ, പിന്നെ ഏതാണ് ഭജനയ്ക്കും അതുപോലെ പ്രാർത്ഥനയ്ക്കും ഒക്കെയാണ് കൂടുതൽ സമയം ചെലവഴിച്ചെന്ന് നമ്മൾ അദ്ദേഹത്തിന്റെ പ്രഭുപാദരുടെ ബുക്കുകൾ വായിക്കുമ്പം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ആദ്യ കാലഘട്ടത്തിൽ അദ്ദേഹം തന്നെ ചെയ്തു, പിന്നെ ശിഷ്യന്മാർ അതൊക്കെ ഏറ്റെടുത്തു. അപ്പൊ കൂടുതൽ ഉന്നതമായ കാര്യങ്ങളിലേക്ക് അദ്ദേഹത്തിന് ശ്രദ്ധ പതിപ്പിക്കാൻ, രണ്ടെല്ലാം ഉന്നതം തന്നെയാണ്. എന്നാലും അപ്പൊ നമുക്കൊരു ബുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് പറ്റത്തില്ല, അത് പ്രഭുപാദർ പോലുള്ളവർക്ക് സാധിക്കും അല്ലെ. അപ്പൊ അതാണ് ഉന്നതം എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ പ്രഭുപാദർക്ക് സമയം കിട്ടിയത് കാരണം. അപ്പൊ നമ്മൾ എപ്പോഴും പ്രഭുപാദർ നിലവാരത്തെ കുറിച്ച് ബോധവാന്മാരായിരിക്കണം എന്നാണ്. ഒരിക്കലും ഇസ്കോണിന്റെ കൃഷ്ണാവബോധ സമിതിക്ക് മോശം പേര് വരുത്തുന്ന തരത്തിലുള്ള ഒരു തരത്തിലുള്ള പെരുമാറ്റമോ ഡ്രസ്സിങ്ങോ ഒന്നും നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ല. അത് നിലനിർത്തുകയും പ്രചരിപ്പിക്കുകയും വേണം. നമ്മൾ ചെയ്യുന്നത് മാത്രമല്ല, മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കുകയും വേണം. എല്ലാവരും ആ തരത്തിൽ ലളിതമായിട്ടുള്ള വസ്ത്രധാരണവും നല്ല പെരുമാറ്റവും എല്ലാം ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുകയും വേണം. കലിയുഗത്തിൽ വ്യതിയാനങ്ങൾ എളുപ്പത്തിൽ മാനദണ്ഡമാണ്. ഇപ്പൊ കലിയുഗത്തിന്റെ ഒരു പ്രത്യേക വ്യതിയാനങ്ങൾ എന്ന് വെച്ചാൽ, നമ്മളിപ്പോ ഈ ഡ്രസ്സ് ആണ് പ്രഭാതം നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ ഒരാൾ വിചാരിക്കുന്ന ഇത്തിരി കൂടി നമുക്ക് മോഡിഫൈ ചെയ്യാം എന്ന്. അപ്പൊ ഇത് മോഡസ്റ്റി ഉള്ള അല്ലെ ഡ്രസ്സാണ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പറഞ്ഞിരിക്കുന്നത്. ഒരു തരത്തിലുള്ള വൃത്തികേടുകളും ഇല്ലാത്ത തരത്തിലുള്ള ഡ്രസ്സാണ്. അതേസമയം നമ്മൾ കുറച്ചുകൂടി മോഡേൺ ആകാം എന്ന് വിചാരിക്കുമ്പോൾ മറ്റുള്ളവർ അത് സ്വീകരിക്കും, പെട്ടെന്ന് തന്നെ സ്വീകരിക്കാം. ആളുകൾ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് താല്പര്യമുള്ളതാണ് കലികാലം എന്നാണ് ഇവിടെ പറയുന്നത്, കലിയുഗം. അപ്പൊ അത് കാരണം നമ്മൾ വ്യതിയാനങ്ങൾ അത് ഒരു ബേസിക് ഇതായിട്ട് മാറും, മാനദണ്ഡം. ഇപ്പൊ പ്രഭുപാദരുടെ വസ്ത്ര രീതിയൊക്കെയാണ് ഇപ്പൊ നമ്മുടെ മാനദണ്ഡം. ആരെങ്കിലും എന്തെങ്കിലും കുറച്ച് മാറ്റം വരുത്തിയ ഉടൻ തന്നെ അതെന്തായും പോപ്പുലറായിട്ട് മാറില്ല, എല്ലാവരും അത് സ്വീകരിക്കും. അതുകൊണ്ട് ഡ്രസ്സിങ്ങിൽ നമ്മൾ വളരെ ശ്രദ്ധ ചെലുത്തണം, ജാഗ്രത പുലർത്തണം എന്നാണ്. അപ്പൊ നമ്മൾ എപ്പോഴും വിജിലന്റ് ആയിരിക്കണം. നമ്മൾ ധരിക്കുന്ന ഡ്രസ്സിനെ കുറിച്ച് നമ്മൾക്ക് ഒരു അവബോധം ഉണ്ടായിരിക്കണം എന്നാണ്. ശരിയായ വൈഷ്ണവ വസ്ത്രധാരണ ശ്രീലപ്രഭുപാദർക്കും മറ്റു വൈഷ്ണവർക്കുമുള്ള നമ്മുടെ സേവന വ്യക്തിത്വത്തെക്കുറിച്ചും ഉത്തരവാദിത്വത്തെക്കുറിച്ചും ശരിയായ ബോധം നിലനിർത്താനായിട്ട് സഹായിക്കുന്നു. അപ്പൊ നമ്മൾ വൈഷ്ണവരെ പോലെ ശ്രീലപ്രഭുപാദരുടെ പോലെ നമ്മൾ വസ്ത്രധാരണം നടത്തുമ്പോൾ നമുക്ക് എന്ത് തോന്നുന്നു? നമ്മൾ ശ്രീലപ്രഭുപാദരുടെ ശിഷ്യനാണ് അല്ലെ, അല്ലെങ്കിൽ നമ്മളൊരു വൈഷ്ണവനാണ് എന്ന് തോന്നുമ്പോൾ നമ്മൾ എന്തിനു ശ്രദ്ധിക്കും? വൈഷ്ണവ സേവനത്തെ കുറിച്ച് നമുക്ക് തന്നെ ഒരു ഒരു വ്യക്തിത്വം ഉണ്ടെന്ന് തോന്നും അല്ലെ, ഒരു ഇൻഡിവിജ്വാലിറ്റി. ഞാനും എന്നുള്ള അഹങ്കാരമല്ല ഉദ്ദേശിക്കുന്നത്, ഞാനും വൈഷ്ണവനാണ് അല്ലെ, അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിലെ സമിതിയിലെ അംഗമാണ്, കൃഷ്ണാവബോധത്തിൽ പെടുന്ന ആളാണ് ഞാനും എന്നുള്ളത് തോന്നി നമ്മൾ ആ തരത്തിൽ നമ്മളെ ഉത്തരവാദിത്വം നിറവേറ്റും എന്നാണ്. കർമ്മം നമ്മളെപ്പോഴും ചെയ്യണമല്ലോ അല്ലേ. നമ്മുടെ കർമ്മം ഉത്തരവാദിത്വം കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന്റെ കാര്യങ്ങൾ എല്ലാവരെയും ബോധ്യപ്പെടുത്തുക, ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക, നമ്മൾ ചെയ്ത് കാണിക്കുക, നമ്മൾ തന്നെ ഒരു മാതൃകയാകുക എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുക. അപ്പം നമ്മൾ നല്ല ഒരു മാതൃകയായിരിക്കണം. ഓരോരുത്തർക്കും വ്യക്തിത്വമുണ്ട്. നമ്മൾ എവിടെ പോയാലും അല്ലെ, ഗോലോകത്ത് പോയാലും നമുക്ക് വ്യക്തിത്വം ഉണ്ടെന്നാണ് ഭഗവത്ഗീതയിൽ നിന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പൊ എപ്പോഴും നമ്മുടെ വ്യക്തിത്വം നിലനിർത്താനും ഉത്തരവാദിത്വത്തെ കുറിച്ച് ബോധവാനാകാനും നമുക്ക് വൈഷ്ണവ വസ്ത്രധാരണം നമ്മളെ സഹായിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ വൈഷ്ണവൻ എന്നുള്ള ബോധത്തോടെ നമ്മൾ പ്രവർത്തിക്കാം. വൈഷ്ണവ രൂപം ആകർഷവും നമ്മുടെ പ്രചരണത്തെ സുഗമമാക്കുന്നതുമാണ്. അപ്പൊ വൈഷ്ണവന്റെ ഡ്രസ്സ് നമുക്കറിയാം അല്ലെ. അപ്പൊ നമ്മൾ സാധാരണ മുണ്ടെടുക്കുന്നതും വൈഷ്ണവ ധോതി ധരിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. പിന്നെ പലരും കോട്ടൺ ആയിരിക്കും അല്ലെ. അപ്പൊ നമ്മുടെ ശരീരത്തിനും എല്ലാ കാലാവസ്ഥയ്ക്കും ഒക്കെ യോജിക്കുന്നതായിരിക്കും. പിന്നെ എവിടെ പോയാലും നമ്മൾ ഒരു വൈഷ്ണവനാണെന്നുള്ളത് എടുത്തു കാണിക്കും അല്ലെ. അതാണ് ഒരു പ്രധാന കാരണം.
ഇവിടെ പറയുന്നു ആദ്യ മതിപ്പ്. നമ്മൾ എപ്പോഴും പറയും ഫസ്റ്റ് ഇംപ്രഷൻ ഈസ് ദ ബെസ്റ്റ് ഇംപ്രഷൻ എന്നല്ലേ. ഒരാളിനെ നമ്മൾ ആദ്യം കാണുമ്പോൾ നമുക്ക് എന്ത് തോന്നുന്നു എന്നുള്ളതാണ് അവിടെ പ്രധാനം. അപ്പൊ ആദ്യമേ കാണുമ്പോൾ തന്നെ നമുക്കൊരു മതിപ്പുണ്ടായാൽ ആ ആള് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കും, ആള് ചെയ്യുന്ന രീതികൾ നമ്മൾ ശ്രദ്ധിക്കും, പറയുന്ന കാര്യങ്ങൾ നമ്മൾ കൂടുതൽ അത് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അങ്ങനെ ഒരു വൈഷ്ണവനെ കുറിച്ച് ഇതാണ് ഫസ്റ്റ് ഇംപ്രഷൻ ഉണ്ടായാല് അത് കൃഷ്ണാവബോധ പ്രചരണത്തിന് കൂടുതൽ സഹായിക്കും. കൂടുതൽ ആളുകൾ അദ്ദേഹത്തെ ശ്രദ്ധിക്കുകയും അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രവിക്കുകയും അത് പ്രയോജനത്തിൽ പ്രായോഗികമാക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. അത് ദീർഘകാലം അത് നിലനിൽക്കും. അപ്പൊ കേൾക്കുന്ന വാക്കുകൾ മനസ്സിൽ പതിഞ്ഞ രൂപവും എന്ത് ചെയ്യുന്നു മായാതെ ഇങ്ങനെ ബുദ്ധിയിലും മനസ്സിലുമൊക്കെ നിലകൊള്ളും എന്നാണ്. അപ്പൊ അത് കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിനും ഭക്തിയുടെ സേവനത്തിനും ഭഗവാന്റെ ഭക്തി, ഭഗവാനെ കുറിച്ചുള്ള ഭക്തി, ഭഗവാനിൽ ഭക്തി വളർത്താനും നമ്മളെ അത് സഹായിക്കും. ഒരു വൈഷ്ണവനെ ദർശിക്കുന്ന മാത്രമേ തന്നെ ബദ്ധാത്മാവ് ശുദ്ധീകരിക്കപ്പെടുന്നു എന്നാണ്. അവിടെ വാക്ക് തെറ്റിയായിരുന്നു എഴുതിയിരുന്നത്, അതുകൊണ്ടാണ് ഇംഗ്ലീഷിൽ എഴുതിയ ബദ്ധാത്മാവ്. ഇതിൽ മലയാളം സ്ക്രിപ്റ്റ് ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇംഗ്ലീഷിൽ എഴുതിയ ബദ്ധ ആത്മാവ് ശുദ്ധീകരിക്കപ്പെടുന്നു എന്നാണ്. ഒരു ആകർഷണം തോന്നും അല്ലെ, ഒരു വൈഷ്ണവന്റെ ഡ്രസ്സിലും പെരുമാറ്റത്തിലും ആകർഷണം തോന്നുമ്പോൾ എന്ത് ചെയ്യുന്നു, കാണുന്ന ആ സമയത്ത് തന്നെ എന്ത് ചെയ്യുന്നു, ഭൗതികതയിൽ ലയിച്ചിരിക്കുന്ന മനുഷ്യന് ബദ്ധ ആത്മാക്കൾക്ക് ഒരു മാറ്റം സംഭവിക്കുന്നു എന്നാണ് പറയുന്നത്. ഒരു അട്രാക്ഷൻ വരും. എന്നിട്ട് അദ്ദേഹം പറയുന്നത് കേൾക്കാനും അത് പ്രാവർത്തികമാക്കാനും നമ്മൾ ശ്രമിക്കും. അതിനാൽ എല്ലാ ഭക്തരും തിലകം ചാർത്തുന്നതിലും മുടിയുടെ ശൈലിയിലും കഴുത്തിൽ കണ്ടിമാല, തുളസിമാല ധരിക്കുന്നതിലും എല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ തിലകം ചാർത്തുന്നതും കഴുത്തിലെ തുളസിമാലയും കണ്ടിമാലയും നമ്മൾ പറഞ്ഞു. മുടിയുടെ ശൈലി ഇനി പറയാൻ പോകുന്നതേ ഉള്ളൂ. പിന്നെ വൈഷ്ണവനായിട്ട് തിരിച്ചറിയുന്നത് ഇവയും പിന്നെ ഏതാണ് വൈഷ്ണവ ഡ്രസ്സും അല്ലെ, വൈഷ്ണവ വസ്ത്രരീതിയും നമ്മളെ മറ്റുള്ളവരിൽ നിന്ന് വ്യതിരിക്തമാക്കുന്നു അല്ലെ, വേർതിരിച്ച് കാണിക്കുന്നു എന്നാണ്. അപ്പൊ ഇനി നമ്മൾ അടുത്ത് പഠിക്കേണ്ടത് മുടിയുടെ കാര്യമാണ്. ഒരു വൈഷ്ണവൻ എങ്ങനെയാണ് മുടി കൈകാര്യം ചെയ്യുന്നതെന്നാണ് ഇവിടെ അടുത്ത് പറയുന്നത്. മുടി പുരുഷന്മാർ അവർക്കാണ് ഇത് കൂടുതൽ ബാധകമായിട്ട് വരുന്നത്. പിന്നെ ഈ ഡ്രസ്സിന്റെ കാര്യം വരുമ്പോൾ ഒന്നും കൂടെ ഉണ്ട്. സാരിക്ക് മുകളിലായി കോട്ടൺ കൊണ്ടുണ്ടാക്കിയ ചദ്ദർ, വടക്കേ ഇന്ത്യയിലൊക്കെ പോകുമ്പോൾ കൂടുതൽ ഒരു ഓവർകോട്ട് പോലെ ഉണ്ട് ഇല്ലേ, അത് ധരിക്കുന്ന ഒരു രീതിയുണ്ട്. അത് കുറച്ചും കൂടെ നമ്മൾ ഏതാണ് മോഡസ്റ്റി കാണിക്കുന്നതാണ്. നമ്മുടെ കുറച്ചും കൂടെ ശരീരഭാഗം മറയ്ക്കുന്ന തരത്തിലുള്ള ഒരു ഡ്രസ്സാണ് ഈ ചദ്ദർ എന്ന് പറയുന്നത്. അത് കോട്ടൺ കൊണ്ട് ഒരു പിന്നെ കോട്ട് പോലെ നമ്മൾ സ്ത്രീകൾ പ്രത്യേകിച്ചും ഇടുന്നതാണ് ചദ്ദർ. ചിലപ്പോഴ് അതുപോലെ ഇറുകിയതല്ലെങ്കിലും ഒരു തരം പാൻറ് നമ്മൾ നേരത്തെ കണ്ടില്ലേ പെൺകുട്ടികൾ ധരിച്ചിരുന്നത് മാതാജിമാര്, അത്. അപ്പൊ ജീൻസ് പോലുള്ള ഒരു പാൻറ്, എന്നാൽ അധികം ഇറുകിയതല്ല, ജീൻസ് ഇറുകിയതാണ് അല്ലേ. അങ്ങനെ ഇറുകാത്ത ഇച്ചിരി അയഞ്ഞു കിടക്കുന്ന തരത്തിലുള്ള പാൻസും ധരിക്കുന്നു. അതൊക്കെ സാഹചര്യം അനുസരിച്ച് വരുന്ന ചെറിയ വ്യത്യാസങ്ങളാണ്. എന്താണെങ്കിലും വസ്ത്രത്തിൽ ലാളിത്യവും കുലീനത്വവും എല്ലാം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് എടുത്തു പറയുന്നത്. മാന്യമായ വസ്ത്രമായിരിക്കണം, വസ്ത്രധാരണ രീതിയായിരിക്കണം ഇത് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പം വസ്ത്രം ഏത് തരത്തിലാണെങ്കിലും അത് സാഹചര്യം അനുസരിച്ച് മാറിയാലും കുലീനത്വം ഉണ്ടായിരിക്കണം, മറക്കേണ്ടതെല്ലാം മറയ്ക്കണം എന്നുള്ളതാണ് ഇവിടെ പ്രത്യേകിച്ച് പറയുന്നത്. പിന്നെ നോർത്ത് ഇന്ത്യയിലാണ് കൂടുതൽ ഗോപി സ്കർട്ട് ഉപയോഗിച്ച് കാണുന്നത്. അതും മാന്യമായിട്ടുള്ള രീതിക്കാണ് അവർ ധരിക്കുന്നത്. തോൾ മുതൽ താഴോട്ട് മുട്ടുകളും എല്ലാം മറയ്ക്കുന്ന രീതിയിൽ താഴ്ന്ന വസ്ത്രങ്ങളാണ്. ഞാനിപ്പോ രണ്ടിവിടെ പടം കാണിച്ചില്ലേ, അതെല്ലാം സ്കർട്ട് വളരെ താഴ്ന്നു കിടക്കുന്ന ഡ്രസ്സാണ് അല്ലെ, ഇറക്കം കൂടുതലുള്ള പാവാടയാണ് അവര് ധരിച്ചിരിക്കുന്നത്. അപ്പൊ അതും നല്ല രീതിയിലുള്ള വസ്ത്രധാരണമായിരിക്കണം. സ്ത്രീയുടെ ബഹുമാന്യത വർദ്ധിപ്പിക്കുന്ന തരത്തിലായിരിക്കണം സ്ത്രീകൾ എപ്പോഴും
ഡ്രസ്സ് ധരിക്കാനായിട്ട് എന്നാണ്. അപ്പൊ കഴിയുന്നതും സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഷോർട്സ്, അതേപോലെ ഏതാണ് സ്ത്രീകള് ഷോർട്ടായിട്ടുള്ള സ്കർട്ടുകള്, ജീൻസ്, സ്ലീവ്ലെസ് ഷർട്ടുകള് ഒക്കെ ഉപേക്ഷിക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്. പബ്ലിക്കായിട്ട് നമ്മൾ പോകുമ്പോഴും ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോഴും ഇവയൊക്കെ ഏതാണ് ഒഴിവാക്കുക എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇറക്കമുള്ള വസ്ത്രങ്ങളാണ് സ്ത്രീക്കാണെങ്കിലും പുരുഷനായാലും ഏറ്റവും നന്ന്. അപ്പൊ ഇറുകിയതല്ലാത്ത വസ്ത്രങ്ങളാണ്. അപ്പൊ ഇവിടെ പറയുന്നുണ്ട് അമേരിക്കയിലെ പ്രഭുപാദരുടെ ശിഷ്യന്മാര് ഒക്കെ എന്താണ്, അവരും എല്ലാം കോടീശ്വരന്മാരായിട്ടുള്ള ശിഷ്യന്മാര് അമേരിക്കയിലും ഇന്ത്യയിലും ഒക്കെ പ്രഭുപാദർക്ക് ഉണ്ടായിരുന്നു. അവരും എല്ലാം ധരിക്കുന്നത് ഈ തരം ഡ്രസ്സ് തന്നെയാണ്. ഇപ്പൊ നമ്മൾ ഇസ്കോൺ ക്ഷേത്രത്തിൽ പോയ അവിടെ ഒരുപാട് യൂറോപ്യൻസ് ഒക്കെ ഉണ്ടല്ലോ. അവരെല്ലാം വലിയ വലിയ കുടുംബങ്ങളിലെ ആളുകളാണ്. പക്ഷെ അവരും ധരിക്കുന്നത് എന്താണ്, ഈ വെള്ള നിറത്തിലുള്ള, ഗൃഹസ്ഥരാണെങ്കിൽ വെള്ള നിറത്തിലുള്ള ധോത്തിയും പിന്നെ കുർത്തയും, അതേസമയം ബ്രഹ്മചാരികളാണെങ്കിൽ കാവ്യ വസ്ത്രം, അതേപോലുള്ള കാവ്യ വസ്ത്രം. അപ്പൊ അവരും ലളിതമായിട്ടുള്ള ജീവിതമാണ്. ഏത് നാട്ടിലായാലും അതാ പറയുന്ന, എവിടെ പോയാലും വൈഷ്ണവർ തന്നെ. അത് അമേരിക്കയാണോ, സ്വീഡൻ ആണോ, ഓസ്ട്രേലിയ ആണോ, ഇന്ത്യയാണോ, ഏത് രാജ്യത്ത് പോയാലും അവർ വൈഷ്ണവർക്ക് ഒരേ ഡ്രസ്സ് തന്നെയാണ്. അവരുടെ രീതികളെല്ലാം ഒന്ന് തന്നെ ആയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ പുരുഷന്മാര് ഇവിടെ അവരുടെ പുരുഷന്മാർക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളതാണ് ശിഖ ധരിക്കുന്നതും തലമുണ്ടനം ചെയ്യുന്നതും. അല്ലെ, അതാണ് ഈ ചിത്രം കൊടുത്തിരിക്കുന്നത്. ശിഖ ധരിച്ച് വച്ചേക്കെന്നാണ് അല്ലെ, തലമുണ്ടനം ചെയ്തിട്ട് ശിഖ വച്ചിരിക്കുന്നതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ ബ്രഹ്മചാരികളും സന്യാസികളും പൊതുവെ 2 ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലെങ്കിലും തലയും താടിയും വടിച്ച് ശിഖ വയ്ക്കണം. അപ്പൊ അവർക്ക് മുഖത്തും അതേപോലെ തന്നെ തലയിൽ മുടി പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഗൃഹസ്ഥരും അത് തന്നെ ചെയ്തേക്കാം. ഗൃഹസ്ഥരും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, നമ്മുടെ പിന്നെ ആരാണ് ധനഞ്ജയ പ്രഭു എല്ലാം അവരും എന്ത് ചെയ്യുന്നു, ഇടയ്ക്കിടയ്ക്ക് മുടിയെല്ലാം വെട്ടിയിട്ട് ശിഖ എന്തായാലും വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്തേക്കാം എന്നാണ് അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അവര് ബ്രഹ്മചാരികളും സന്യാസിമാരും ചെയ്യുന്നത് പോലെ 2 ആഴ്ചയിലും മാസത്തിലും ഒരിക്കലും ഒന്നും മുടി കളയുന്നില്ല. അതേസമയം താടിയും അതേപോലെ മീശയും ഒന്നും അവര് വെക്കാറില്ല അല്ലെ, അത് കാണുന്നില്ല. ആരുടെ മുഖത്തും താടിയും മീശയും കാണുന്നില്ല. തലമുണ്ടനം ചെയ്യുന്നത് ബ്രഹ്മചാരികളും സന്യാസിമാരുമാണ് ഉറപ്പായിട്ട് ചെയ്ത് കാണുന്നത്. ഇവരും ഇടയ്ക്ക് മുടി വളർത്താറില്ല, കുറച്ചു മുടി ഉണ്ടായിരിക്കും ചിലപ്പോ, പിന്നെ അല്ലാതെ നീളത്തില് വളർത്തി വിടാറില്ല. എന്നിരുന്നാലും അവരുടെ സേവനം അനുസരിച്ച് അവർ മുടി ചെറുതാക്കി ഒപ്പം വൃത്തിയോടെ ആദ്യമെങ്കിൽ ഒരു ചെറിയ ശിഖയും വയ്ക്കാം. ആരുടെ കാര്യമാണ്, ഗൃഹസ്ഥരുടെ കാര്യമാണ് ഈ പറയുന്നത്. അവരെന്താണ്, മുടി ചെറിയ മുടി അല്ലെ വെട്ടി ട്രിം ചെയ്തിട്ട് എന്ത് ചെയ്യുക, പറ്റുമെങ്കിൽ ഒരു ശിഖയും. അപ്പൊ ധനഞ്ജയ പ്രഭുവൊക്കെ ശിഖ വെച്ചിട്ടുണ്ട് അല്ലെ, ജഗന്നാഥും വെച്ചിട്ടുണ്ട്. കൊച്ചുകുട്ടിയാണെങ്കിലും ജഗന്നാഥ് ശിഖ വെച്ചിട്ടുണ്ട്. അപ്പൊ ഗൗഡീയ വൈഷ്ണവർ പരമ്പരാഗതമായി ഒരു കാളക്കുട്ടിയുടെ കുളമ്പിന്റെ വലിപ്പത്തിലുള്ള ശിഖ സൂക്ഷിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ ശിഖയെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇവിടെ ശിഖ എന്ന് പറയുന്നത് ബ്രാഹ്മണരും ശിഖ വയ്ക്കാറുണ്ട്. നമ്മുടെ ഇസ്കോണില് പ്രഭുക്കന്മാരെ പോലെ തന്നെ ബ്രാഹ്മണരും ശിഖ വയ്ക്കാറുണ്ട്. അപ്പൊ ഇത് വേദമന്ത്രങ്ങൾ ഉരുവിടുന്നവർ മുഖത്തും തലയിലും മുടി വയ്ക്കാൻ പാടില്ല എന്നുള്ളൊരു നിയമമുണ്ട്. ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറയുന്നതാണ്, വേദമന്ത്രങ്ങൾ ഉരുവിടുന്നവർ മുഖത്തും തലയിലും മുടി വയ്ക്കാൻ പാടില്ല. അപ്പൊ അവരെപ്പോഴും മുണ്ടനം ചെയ്യുന്നു. അതേപോലെ ക്ലീൻ ഇതാണ് ഷേവ് ആയിരിക്കും അല്ലെ. അപ്പൊ മീശയും താടിയും ഒക്കെ അവർ വടിച്ചു കളയാറുണ്ട്. അപ്പൊ അതിന് ശിഖ വയ്ക്കുന്നതിന് കാരണങ്ങൾ പലത് പറയുന്നുണ്ട്. ഭക്തൻ ഭൗതിക ശരീരം ഉപേക്ഷിക്കുമ്പോൾ അതിനൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം പറയുന്നതാണ്, ശിവയ്ക്ക് അടിയിലുള്ള ഏറ്റവും ഉയർന്ന ഏതാണ് ചക്രത്തിൽ കുടികൊള്ളുന്ന ശിഖയിൽ പിടിച്ചാണ് എന്താണ് അദ്ദേഹത്തെ രക്ഷിക്കുന്നത് എന്നാണ് വൈഷ്ണവർ വിശ്വസിക്കുന്നത്. ഇപ്പൊ ഭഗവാൻ അല്ലെങ്കിൽ ഉയർന്ന ഭക്തൻ അദ്ദേഹത്തെ രക്ഷിക്കുന്നത് ആരായിരിക്കാം, എങ്ങനെയായിരിക്കാം, ശിഖയില് പിടിച്ചിട്ടായിരിക്കും എന്നാണ്. കാരണം എന്താണ്, അവിടെ ഒരു ചക്രമുണ്ട്. ഏത് ചക്രമാണ്? ശിഖയുടെ അവിടെയുള്ള ചക്രത്തിന്റെ പേരെന്താ? ഹരേ കൃഷ്ണ. നമ്മുടെ ഷഡ്ചക്രങ്ങളുണ്ടല്ലേ നമ്മുടെ ശരീരത്തില്.
ഷഡ്ചക്രമുണ്ട്. എവിടെയൊക്കെയാണ് ഷഡ്ചക്രങ്ങൾ വരിക? ഒന്ന് നമ്മുടെ സുഷുമ്ന കാണ്ഡത്തിന്റെ അല്ലെ അറ്റത്തായിട്ടാണ് ഒരെണ്ണം വരിക. പിന്നെ ഇടുപ്പിൽ ഒരെണ്ണം വരും. സുഷുമ്ന കാണ്ഡത്തിന്റെ അവിടെയുള്ള ചക്രത്തിന് നമ്മൾ മൂലാധാരം എന്നാണ് പറയുന്നത്. മൂല എന്ന് വെച്ചാൽ ഏറ്റവും അടിസ്ഥാനം എന്നുള്ളതാണ് അടിസ്ഥാനമായിട്ടുള്ളത്. മൂലാധാരം അവിടെ നിന്നാണ് നമ്മൾ ഈ അഷ്ടാംഗ യോഗയിൽ നമ്മുടെ യോഗ ഘട്ടങ്ങൾ ഒന്നൊന്നായിട്ട് മുകളിലോട്ട് വരുന്നത്. രണ്ടാമത് ഇടുപ്പിൽ വരുന്നതിന് സ്വാധിഷ്ഠാനം എന്ന് പറയും. പിന്നെ അത് കഴിഞ്ഞിട്ട് അബ്ഡമന്റെ മുകളിലായിട്ട് വരുന്നതിന് മണിപൂരകം എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് ചെസ്റ്റിൽ വരുന്ന അനാഹതം എന്ന് പറയുന്നു. പിന്നെ വിശുദ്ധ ചക്രം നമ്മുടെ കണ്ഠത്തിൽ വരും. അതിന് മേളിലെന്ന് പറയുന്നത് 2 കൊടികൾക്ക് മധ്യത്തിൽ വരുന്നതാണ്. അതിന് അജ്നം എന്ന് പറയും. അതാണ് ഏറ്റവും പ്രധാനം. നമ്മൾ പണ്ടുകാലം മുതൽക്ക് നമ്മള് പൂർവികരെല്ലാം ഇവിടെയാണ് കുറി തൊടുന്നത് അല്ലേ. ഈ പുതിയ കൊടികൾക്ക് അവിടെയാണ് ചന്ദനം വെക്കുന്നതായിരുന്നു. അത് അപ്പൊ അവിടെ അവിടെ കുളിർമ കൊടുക്കുകയാണ്. അത് പ്രധാനപ്പെട്ട ഒരു നാഡീവ്യൂഹം എന്നാണ് ശാസ്ത്രത്തിലും പറയുന്നത് അല്ലെ. അപ്പൊ അവിടെയാണ് അജ്നം എന്ന് പറയുന്നത്. അവിടെയാണ് എന്ത് ചെയ്യുന്നത്? യോഗികള് ദൃഷ്ടി അങ്ങോട്ട് വായിച്ചാണ് യോഗ ചെയ്യുന്നത്. അവിടെ പുതിയ കൊടികൾക്ക് ഇടയിലാണ് അവർ ദൃഷ്ടി പതിപ്പിക്കുന്നത്. അങ്ങനെയാണ് അവർ യോഗ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ 8 എണ്ണം കഴിയുമ്പോൾ 8 ചക്രം കഴിയുമ്പം നമ്മൾ എന്ത് ചെയ്യുന്നു? അടുത്ത ഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ പ്രാണൻ എവിടോട്ട് പോകുന്നു? ഇവിടെ സഹസ്രാരം, ഇവിടെ ശിഖ വച്ചിരിക്കുന്ന അവിടെയാണ് സഹസ്രാരം എന്നാണ് പറയുന്നത്. 1000 ദളങ്ങളുള്ള താമരയാണ് അവിടെ ഉള്ളതെന്നാണ്. ആ സഹസ്രാരത്തിലൂടെയാണ് പുറത്തോട്ട് പോകുന്നത് പ്രാണൻ, യോഗികളുടെ പ്രാണൻ പോകുന്നത്. അപ്പൊ ഇവിടെ ആ സഹസ്രാരത്തിലാണ് ശിഖ വയ്ക്കുന്നത് വൈഷ്ണവരും. അപ്പൊ ആ ശിഖയിലൂടെയാണ് ഏത് വരുന്നത്? നമ്മുടെ രക്ഷ അല്ലെ, മുക്തി സാധ്യമാകുന്നത് അവിടെയാണ്. ആ ചക്രത്തിൽ കുടികൊള്ളുന്ന ശിഖയിൽ പിടിച്ചാണ് നമ്മുടെ ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ അതുപോലെ ഇത് കാരണം പറയുന്നത്. പിന്നെ നമ്മുടെ കർമ്മം അനുസരിച്ച് ജീവസത്ത പല സ്ഥലങ്ങളിലൂടെ എന്ന് വെച്ചാൽ വായു, മൂക്ക് എന്നിവയിലൂടെയൊക്കെ പ്രാണൻ ഉപേക്ഷിക്കുമെന്നാണ്. അപ്പൊ മരണസമയത്ത് നമ്മൾ ഈ പ്രാണൻ ഉപേക്ഷിക്കുന്നത് നമ്മുടെ കർമ്മഫലം അനുസരിച്ചാന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു വൈഷ്ണവന് എന്ത് സാധിക്കാം? ശിഖയുടെ അടിയിലുള്ള ചക്രത്തിലൂടെ ആധ്യാത്മിക ലോകത്തിന്റെ ഈ ഭൗതിക ലോകത്ത് നിന്ന് ആധ്യാത്മിക ലോകത്തില് ഉന്നത ഗ്രഹങ്ങളിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കുമെന്നാണ്. അതായത് വൈകുണ്ഠത്തോ അല്ലെങ്കിൽ ഇവിടെയോ ഗോലോകത്തോ, പിന്നെ ബ്രഹ്മനിൽ ലയിക്കാനാണ് താല്പര്യമെങ്കിൽ ബ്രഹ്മനിൽ ലയിക്കാനും ഒക്കെ അവർക്ക് സാധിക്കും എന്നാണ്. അപ്പൊ അവിടെയും ശിഖയുടെ പ്രയോജനം എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട ചക്രം സംരക്ഷിക്കുന്നതാണ് ശിഖ അല്ലെ. അപ്പൊ അതിലൂടെ എന്ത് ചെയ്യാം? ശിഖയുടെ ആ ചക്രത്തിലൂടെയാണ് എന്ത് ചെയ്യുക? നമ്മുടെ പ്രാണൻ, പ്രധാനപ്പെട്ട പിന്നെ യോഗികളെല്ലാം പ്രാണൻ ഉപേക്ഷിക്കുന്നത് അവിടെ ആ വഴിക്കാണ്. പിന്നെ ചക്രം സംരക്ഷിക്കാൻ മുടി ആവശ്യമാണ്. നീണ്ട മുടിയുള്ള സ്ത്രീകൾ ചക്രത്തിന് അല്ലാതെ തന്നെ സംരക്ഷിക്കുന്നു. അപ്പൊ പുരുഷന്മാർക്ക് മുടി കുറവാണല്ലോ. അപ്പൊ എന്ത് ചെയ്യുന്നു? ഈ ശിഖ വെച്ചേക്കുന്നത് ഈ പർപ്പസിന് വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്. ആ ചക്രം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ജൈനമതത്തിലും പഠിച്ചിട്ടുണ്ട്. അവിടെ ശിഖയെല്ലാം മുടി പിന്നെ തലമുണ്ടനം ചെയ്യുന്നതിനെ കുറിച്ചെല്ലാം വിശദമായിട്ട് ജൈന ബുക്കുകളിൽ കൊടുത്തിട്ടുണ്ട്. അവര് നമ്മൾ ദീക്ഷ എടുക്കുന്ന പോലെ ഒരു ജൈനൻ അല്ലെ, ഒരു ആള് ജൈന മത അനുയായിയായിട്ട് മാറുന്നു എങ്കിൽ, അതിലെ സന്യാസം സ്വീകരിക്കുകയാണെങ്കിൽ അതില് മോങ്ക് അല്ലെ, സന്യാസി, മോങ്ക്, MONK, മോങ്ക് ആകണമെങ്കിൽ അദ്ദേഹം മുടി ഷേവ് ചെയ്യുകയല്ല ചെയ്യുന്ന, പകരം ഓരോ മുടിയായിട്ട് പിഴുത് കളയുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആലോചിച്ച് നോക്കൂ, തിക്കായിട്ടുള്ള മുടിയുള്ളവര് എത്രത്തോളം പീഡനം അനുഭവിച്ചാണ് ഒരു സന്യാസി, ജൈന സന്യാസി ആകുന്നതെന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ മീശയും താടിയും അതേപോലെ തലയില് മുടികളെല്ലാം ഓരോന്നായി പിഴുത് കളയുകയാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് ആ ആള് സന്യാസിയാകുന്നത്. അപ്പൊ അത്രയൊന്നും നമ്മുടെ വൈഷ്ണവ മതത്തിലില്ല അല്ലെ. അപ്പൊ ഇവിടെ മുണ്ടനം ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. അതേപോലെ മീശയും താടിയും എല്ലാം ഷേവ് ചെയ്ത് കളയും. അപ്പൊ ഇവിടെ വേറൊന്ന് പറയുന്നുണ്ട്.
നമ്മുടെ വൈഷ്ണവ രീതിക്ക് അത് ഒരു ഡിസെൻഡിങ് ഓർഡർ ആണ് എന്ന് പറയുന്നത് ഏതാണ് അവരോഹണ രീതിക്കാണ്. നമ്മൾ ഭഗവാനിൽ നിന്നെല്ലാം നമുക്ക് കിട്ടുന്നു. ഭഗവാൻ തത്വങ്ങളും അതേപോലെ ഭക്തി ചെയ്യേണ്ട കാര്യങ്ങളും എല്ലാം ആർക്ക് പറഞ്ഞു കൊടുക്കുന്നു? അടുത്ത നമ്മൾ പഠിച്ചിട്ടുണ്ട്. വിവസ്വാന് പറഞ്ഞു കൊടുത്തു, വിവസ്വാൻ മനുവിന് പറഞ്ഞു കൊടുത്തു, മനു വിശ്വാകുവിന് പറഞ്ഞു കൊടുത്തു എന്നൊക്കെ നമ്മൾ പഠിച്ചു. പിന്നെ നമ്മളെ ഗുരു പരമ്പര വരുമ്പോൾ ഭഗവാനിൽ നിന്ന് ആർക്ക് കിട്ടുന്നു? ബ്രഹ്മദേവന് കിട്ടുന്നു. ബ്രഹ്മദേവൻ നാരദ മുനിക്ക് പറഞ്ഞു കൊടുക്കുന്നു. നാരദ മുനി വ്യാസ ഭഗവാന് പറഞ്ഞു കൊടുക്കുന്നു. അവിടുന്ന് ഇങ്ങോട്ട് താഴോട്ട് വന്ന് 32ാമത്തെ ഗുരുവായിട്ടാണ് നമ്മൾ ശ്രീല പ്രഭുപാദരെ കാണുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ അതൊരു എന്താണ് ആരോഹണ അല്ല, അവരോഹണ രീതിയാണ്. എന്ന് വെച്ചാൽ ഡിസെൻഡിങ് ഓർഡറിലാണ്. അതേസമയം മായാവാദികൾ ഈശ്വരനിലൊന്നും വിശ്വസിക്കാതെ വ്യക്തിത്വം ഉണ്ടെന്ന് വിശ്വസിക്കുന്നില്ല, ഭഗവാന് വ്യക്തിരൂപം ഉണ്ടെന്ന് വിശ്വസിക്കാത്ത അവരെന്ത് ചെയ്യുന്നു? ആരോഹണ പ്രക്രിയയാണ്. അവർ ഈ ഏതാണ് അഷ്ടാംഗയോഗയും ചെയ്ത് ഈ ഷഡ്ചക്രങ്ങളിലൂടെ അവരുടെ പ്രാണൻ സഹസ്രാരം വഴി പുറത്തോട്ട് വിടുന്നു. ബ്രഹ്മനിൽ ലയിക്കാനായിട്ട് അവർ പോകുന്നു. അപ്പൊ അതവിടെ ആരോഹണ പ്രക്രിയ, അസെൻഡിങ് ഓർഡർ എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ അവര് ഭഗവാന്റെ സഹായമൊന്നും ഇല്ലാതെ തന്നെ അവർ ബ്രഹ്മനിൽ ലയിക്കാൻ പോകും എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അങ്ങനെയാണ് അവിടെ. അപ്പം മായാസാഗരത്തിൽ മുങ്ങിക്കിടക്കുമ്പോൾ നമ്മുടെ തല മാത്രമേ മുകളിൽ കാണുകയുള്ളൂ. അപ്പൊ ആ തലയെ നമ്മുടെ മുടിയിൽ പിടിച്ചാണ്, തലയിലെ മുടിയിൽ പിടിച്ചാണ് നമ്മളെ രക്ഷിക്കുന്നതെന്നാണ്, ഈ സംസാര സാഗരത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്നതെന്നാണ് വിശ്വാസം, വൈഷ്ണവരുടെ വിശ്വാസം. അപ്പൊ ഗൗരാംഗ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അഹൈതുകമായ കാരുണ്യത്താല് നമ്മളെ അങ്ങനെ ശിഖയിൽ പിടിച്ച് പുരുഷന്മാരെ, സ്ത്രീകൾക്ക് മുടി അല്ലാതെ തന്നെ ഉണ്ട് അല്ലെ, അങ്ങനെയാണ് രക്ഷപ്പെടുത്തുക എന്നുള്ള ഒരു വിശ്വാസം നിലവിലുണ്ട്. ഇപ്പൊ ഞാൻ വേദാ ബേസില് പിന്നെ ഡിസയർ ട്രീയിലൊക്കെ നോക്കി മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. ഡിസയർ ട്രീ എന്ന് ഇസ്കോണിന്റെ തന്നെ ഒരു സൈറ്റാണ് ഡിസയർ ട്രീ. അതിൽ നോക്കി മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഇത് പറയുന്നത്. അപ്പൊ ഇവിടെ ഏതാണ് അത് കാരണം മായാവാദികൾ ശിഖ വയ്ക്കാറില്ല എന്നാണ്. അവർക്ക് കുറച്ച് മിഥ്യാഹങ്കാരമുണ്ട്. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്ന ഭഗവാന്റെ കാരുണ്യം പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ള. നമുക്ക് സമയമായെങ്കിൽ നമുക്ക് നിർത്താം. പിന്നെ ഇനി അത് കുറച്ചുകൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇന്നിവിടെ നിർത്തിയിട്ട് അടുത്ത ക്ലാസ്സിൽ ബാക്കി പറയാം. ഇനി 5-6 കാര്യങ്ങൾ അതിൽ തന്നെ ഉണ്ട്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ച കൃപാ